राम हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्ण. ക്ലാസ് തുടങ്ങാം. मम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददान्ति स्वपदान्तिकं. वन्देऽहं श्रीगुरो श्रीयुतापदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सागररघुनाथान्वितं तां सजीवं साद्वैतं सावधूतं परिजनसहितं श्रीकृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सागरललिता श्रीविशाखान्वितंश्च. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताकस्वामी इति नामिने. नमाचार्यपादाय निताय कृपप्रदायिने गौरकथादामदाय नगरग्रामधारिणे. नमः पादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामी इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे. जयो श्रीकृष्ण चैतन्य प्रभो नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ കോവിന്ദ് ശ്രീ രാധാ കോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത പഠനത്തിന്റെ 15ാമത്തെ ദിവസത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഈ അധ്യായത്തിന്റെ പേരാണ് പുരുഷോത്തമ യോഗം എന്ന് പറയുന്നത്. പുരുഷോത്തമൻ എന്ന് പറഞ്ഞാല് പുരുഷന്മാരിൽ ഏറ്റവും ഉത്തമൻ എന്ന് പറഞ്ഞാൽ എല്ലാ സവിശേഷ ഗുണങ്ങളും 100ൽ 100 ഉള്ളത്. നമ്മൾ പറഞ്ഞൂലേ ഭഗവാന് 6 സവിശേഷ ഗുണങ്ങളുണ്ട്. എന്തൊക്കെയാണത്? സൗന്ദര്യം, കീർത്തി തുടങ്ങി, ത്യാഗം, ശക്തി, അതായത് ബലം, അതെല്ലാം വരും അതിൽ വരുന്നത്. അപ്പൊ എല്ലാ ഭാവങ്ങളും നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ ഗുണങ്ങളും നമ്മൾ പറയൂല പൊതുവായിട്ട്, ആ ഗുണങ്ങളെല്ലാം ഭഗവാന്റെ ഗുണങ്ങളാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അതിന്റെ ഓരോ അംശമാണ് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ 100ൽ 100 ഉള്ളതാണ് എന്തെന്ന് ഭഗവാന് ഉള്ളത്. അപ്പൊ ഈ 6 സവിശേഷ ഗുണങ്ങളും. അപ്പൊ അങ്ങനെയുള്ള ഒരാള്, അതുപോലെ തന്നെ ആ ഭഗവാൻ എന്താണ്? അജ്ഞമാണ്, ജനിക്കാത്തവനാണ്. അപ്പൊ ഭാഗവതത്തിലെ ഫസ്റ്റ് ശ്ലോകം ഭഗവാന്റെ എല്ലാ ഇത് പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു ശ്ലോകമാണ്. ജന്മാദ്യസ്യ യതോ വയത് ഇതരത്ത് പറഞ്ഞിട്ട് ഒരു ശ്ലോകം ഉണ്ട്. അതിൽ പറയുന്നുണ്ട് ഭഗവാൻ എന്താണ്? ദേവകിയുടെയും വസുദേവന്റെയും പുത്രനായി ജനിച്ചിട്ടുള്ള ആ ഭഗവാനിൽ നിന്നാണ് എല്ലാ സൃഷ്ടിയും നടന്നിട്ടുള്ളത്. അതിനെ നിലനിർത്തുന്നതും സംഹരിക്കുന്നതും ഭഗവാനാണ്. അതുപോലെ ബ്രഹ്മാവിന് ആദ്യമായിട്ട് വേദജ്ഞാനം പകർന്നു കൊടുത്തത് ഭഗവാനാണ്. അത് ആദ്യ സൃഷ്ടിയായിട്ടുള്ള ബ്രഹ്മാവിന്. പക്ഷെ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിന് അതീതന 3 ഗുണങ്ങൾക്കും അതീതനാണ്. എല്ലാ ഗുണങ്ങളും. അപ്പൊ എല്ലാ ഗുണങ്ങളും നോക്കിയിട്ട് അഗ്രഗണ്യനായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. കാരണം ഭഗവാന് മേലെ വേറൊരു കാരണമില്ല. അതുപോലെ ഭഗവാൻ ഇൻഡിപെൻഡന്റ് ആണ് അല്ലെ? കാരണം എന്താണ്? ഭഗവാനിൽ നിന്നാണ് എല്ലാ സൃഷ്ടിയും വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാ ശക്തികളും, അപ്പൊ നമ്മൾ കാണുന്ന എല്ലാ ശക്തികളും ഭഗവാന്റെ ശക്തികളാണ്. അത് മായയാവട്ടെ, യോഗമായാവട്ടെ, ഏതാവട്ടെ. അപ്പൊ ആ ശക്തികളെല്ലാം ഭഗവാന്റെ അധീനത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഇൻഡിപെൻഡന്റ് ആണ്. അതുപോലെ തന്നെ ഭഗവാൻ എല്ലാവരെ കുറിച്ചിട്ടും അറിയാം അല്ലെ? കാരണം പരമാത്മാ രൂപത്തിലെ ഓരോ ജീവഗണങ്ങളിലും ഭഗവാനുണ്ട്. അപ്പൊ അവരുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ആരാണ്? സാക്ഷിയായിട്ട് നിന്നിട്ട് അറിയുന്ന ആരാണ്? ഭഗവാനാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? പുരുഷോത്തമനാണ്. അപ്പൊ ആ പുരുഷോത്തമനുമായിട്ട് നമ്മൾ എങ്ങനെ കണക്ട് ആവും? എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്? അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ മുമ്പ് 13ാമത്തെ അധ്യായത്തിലാണല്ലേ നമ്മൾ പറഞ്ഞ ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം, ജ്ഞാനഗമ്യം എന്ന് പറഞ്ഞു.
അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ ആണ് ഈ അധ്യായങ്ങളിൽ വരുന്നത്. ഇതിൽ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് നമ്മളെ കുറച്ച് വിസ്തരിച്ച് പഠിക്കുകയാണ് ഈ അധ്യായത്തില്, പുരുഷോത്തമ യോഗത്തില്. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധഃശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വേരുകൾ മേൽപോട്ട്. അപ്പൊ തന്നെ എന്താണ് നമുക്ക് മനസ്സിലായില്ലേ? ആ മരം എങ്ങനെയുള്ളത്? തല കീഴായിട്ട് നിൽക്കുകയാണ്. അപ്പൊ തല കീഴായിട്ടുള്ള ഒരു മരം ആണ് എന്തെന്ന് പറയുന്നത്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ അശ്വത്ഥം എന്ന് പറഞ്ഞാല് അരയാൽ മരം അല്ലെങ്കിൽ ആൽമരം എന്ന് പറയില്ലേ നമ്മള് അമ്പലങ്ങളിലൊക്കെ കാണാല്ലേ? അപ്പൊ ആ ആൽമരത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? ഒരുപാട് വിശാലമായിട്ട് ഒരുപാട് ഏരിയ കവർ ചെയ്യും അതിന്റെ ശാഖകൾ. അങ്ങനെ ഓരോ ശാഖകളിൽ നിന്നും ഇങ്ങനെ വേരുകൾ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടായിരിക്കും അല്ലെ? അപ്പൊ അങ്ങനത്തെ ആ ഒരു ഇതാണ്. അപ്പൊ അതിന്റെ ഉള്ളിലൊക്കെ നമ്മൾ പോയിരുന്നു കഴിഞ്ഞാല്, അതായത് നമ്മൾ നല്ല വലിയ അശ്വത്ഥ മരത്തിന്റെ, അതും ഒരുപാട് വർഷം പഴക്കമുള്ള മരങ്ങൾ കാണാം നമുക്ക്. അരയാൽ മരങ്ങൾ കാണാം. അപ്പൊ ആ അരയാൽ മരത്തിന്റെ ഉള്ളിലൊക്കെ മേലെ പോയി ഒരു ചെറിയ സാധനമൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഉള്ളിൽ കാണാനും കൂടി പറ്റില്ല. കാരണം അത്രയും ബ്രാഞ്ചസ് ആയിരിക്കും അതിന്, ഇലകളും. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഈ ആ മരത്തിനോടാണ് എന്തിനെ ഉപമിച്ചിട്ടുള്ളത്? ഭൗതിക ലോകത്തിനെ ഉപമിച്ചിട്ടുള്ളത്. അപ്പൊ ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ അരയാൽ മരത്തിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ എന്നാണ് പറയുന്നത്. ഇനി ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനാണ് വേദജ്ഞൻ. അപ്പൊ ഈ അതായത് എന്താണ് ഈ ഭൗതിക ലോകം എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കണം. അതുപോലെ വേദമന്ത്രങ്ങൾ. അപ്പൊ എങ്ങനെ നമ്മൾക്ക് ഭഗവാനെ സമർപ്പിക്കാന്ന് നമ്മൾ പറഞ്ഞത്? ഭക്തിയുത സേവനങ്ങളിൽ കൂടെ അല്ലെങ്കിൽ വേദമന്ത്രങ്ങളിൽ കൂടെ. ഈ വേദങ്ങൾ ആരാണ് രചിച്ചിട്ടുള്ളത്? ഭഗവാനാണ് അല്ലെ? അപ്പൊ ഈ വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ റെപ്രസെന്റേഷൻ ആണ്. അപ്പൊ ഈ ഭഗവാനെ കുറിച്ച് അറിയുന്നത്, ഈ വൃക്ഷത്തെ കുറിച്ച് അറിയുന്ന ആൾക്ക് എന്തറിയാം? അതിന്റെ ഇലകൾ എന്താണെന്ന് അറിയാം, ശാഖകൾ എന്താണെന്ന് അറിയാം അല്ലെ? അപ്പോ അങ്ങനെ അറിയുന്ന ആൾക്കാരെയാണ് എന്തെന്ന് പറയുന്നത്? വേദജ്ഞൻ എന്ന് പറയുന്നത്. ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദപഠനത്തിന്റെ ഉദ്ദേശ്യം കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. അപ്പൊ ഏറ്റവും ആദ്യത്തേത് എന്താണ്? ഈ അരയാൽ മരം എന്തിനെയാണ് പ്രസന്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് നിങ്ങളുടെ ആദ്യത്തെ ചോദ്യം വരിക. അതാണ് അരയാൽ മരം എന്നുള്ളത്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? വേദപഠനത്തിന്റെ ഉദ്ദേശ്യം എന്താണ് എന്ന് വരും. അതിന്റെ ഉത്തരം എന്താണ്? കൃഷ്ണനെ പറ്റി അറിയുക. വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? കൃഷ്ണനെ പറ്റി അറിയുക. ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. കൃഷ്ണാവബോധത്തോടെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ നമ്മൾ എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ വേദങ്ങൾ എന്ന് പറയുന്നത്, വേദങ്ങളെ രചിച്ചത് ആരാണ്? വേദവ്യാസൻ ആണ്. വേദവ്യാസൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ശക്തിയാവേശ അവതാരമാണ്. ശക്തിയാവേശ അവതാരം എന്ന് പറയുന്നത് അംശാവതാരം എന്ന് പറയും. അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഒരു രൂപത്തിൽ വരും. പക്ഷേ അത് ഭഗവാനാണെന്ന് നമ്മളിപ്പോ ലീലാവതാരങ്ങളൊക്കെ നമ്മൾ പറയും. ശ്രീരാമദേവൻ എന്ന് പറയുന്നത് ഭഗവാന്റെ 10 അവതാരങ്ങളാണ് നമ്മൾ സാധാരണ പറഞ്ഞു കേട്ടിട്ടുള്ളത് അല്ലെ? ഭാഗവതത്തിൽ ഒരുപാട് അവതാരങ്ങളുണ്ട്. അതില് ലീലാവതാരങ്ങളാണ് നമ്മൾ ദശാവതാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ അതിനെയാണ് അത് നേരിട്ട് ഭഗവാൻ പല രൂപത്തിൽ വരുന്നതാണ്. ഇതെന്ന് പറയുന്നത് ഭഗവാന്റെ അംശാവതാരങ്ങൾ, ഭഗവാന്റെ അംശങ്ങളായിട്ടാണ് വരുന്നത്. അപ്പൊ ഇവര് ശ്രീരാമദേവന്റെ അത്രയ്ക്കും ഭഗവാൻ തന്നെയാണ് നമുക്ക് പറയാൻ പറ്റില്ല ഇവര്. പക്ഷെ ഭഗവാന്റെ തന്നെ അവതാരങ്ങളാണ്. നാരദരൊക്കെ ശക്തിയാവേശ അവതാരമാണ് കേട്ടോ. അപ്പോ ഈ വ്യാസദേവൻ എന്താ ചെയ്തത്? അവര് ശുദ്ധ ഭക്തന്മാരൊക്കെ എന്താ വിചാരിക്കാന്നുണ്ടെങ്കിൽ, ഈ ഭൗതിക ലോകത്തിൽ ഇവരെല്ലാം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇവരെല്ലാം ഭഗവത്ധാമത്തിലേക്ക് എത്തിക്കണം എന്നുള്ളതായിരിക്കും അവരുടെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട്, അതുമല്ല അവർക്ക് അത്രയും ജ്ഞാനമുള്ളത് കൊണ്ട്, അപ്പൊ ഭഗവാൻ തന്നെയാണ് അല്ലേ? അപ്പൊ അത്രയും ജ്ഞാനമുള്ളത് കൊണ്ട് അവർക്ക് അറിയാം അടുത്ത യുഗത്തില് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും അവിടുത്തെ ആ സമയത്ത് ആൾക്കാരെ പെരുമാറ്റം എന്നുള്ളതൊക്കെ നമ്മൾക്ക് അവർക്ക് മുൻകൂട്ടി ഈ ഇതിലൂടെ പുരാണങ്ങളിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ വേദവ്യാസൻ എന്താണ് ചെയ്തത് അതിനു വേണ്ടിയിട്ട്? ഈ 4 അപ്പൊ നമ്മള് സത്യയുഗത്തിൽ വന്നു കഴിഞ്ഞാല് ഒരുപാട് വർഷം ജീവിക്കുന്നുണ്ട്. അതുപോലെ സത്യയുഗത്തിലെ ആൾക്കാർ ഒരു സത്വഗുണത്തിലുള്ള ആൾക്കാരാണ് മുക്കാഭാഗം ഉണ്ടാവുക.
അത് കഴിഞ്ഞ് ത്രേതായുഗം വരുമ്പോൾ അതിന്റെ ക്വാളിറ്റി, അവരുടെ ആ ഗുണങ്ങൾ കുറഞ്ഞ് രജോ ഗുണത്തിലേക്ക് വരാൻ തുടങ്ങും. പിന്നെ അടുത്ത യുഗമാകുമ്പോഴേക്കും തമോ ഗുണത്തിന്റെ ഇത് വരാൻ തുടങ്ങും. കലിയുഗത്തിലാവുമ്പോൾ മിക്കവാറും എല്ലാവരും ജനിക്കുന്നത് തമോ ഗുണത്തിലാണെന്നാണ് പറയുന്നത്. പൊതുവെ ശൂദ്രന്മാർ എന്ന് പറഞ്ഞാൽ തമോ ഗുണം എന്നാണ് പറയുക. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് എല്ലാവരും മറ്റുള്ളവരെ അടിമപ്പണി ചെയ്യുന്ന ആൾക്കാർ, മറ്റുള്ളവർക്ക് വേണ്ടി സേവ ചെയ്യുന്ന ആൾക്കാര് എന്നുള്ള ലെവലാണ് ഉണ്ടാവുക എന്നുള്ള മാതിരിയാണ് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് വ്യാസദേവൻ എന്ത് ചെയ്തു? ഈ വേദത്തിനെ നാലാക്കി തിരിച്ചു. അതുകൊണ്ടാണ് കൃഷ്ണദ്വൈപായൻ എന്നുള്ള പേര് വേദവ്യാസന് വന്നിട്ടുള്ളത്. അപ്പൊ നാലാക്കി ഏതൊക്കെയാണ്? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അത് കഴിഞ്ഞിട്ട് ഓരോ മുനിവര്യന്മാരെ അതിനെ ചുമതല ഏൽപ്പിക്കും. അപ്പൊ ഋഗ്വേദത്തിന് പൈല മഹർഷിയാണ്. അതുപോലെ ഏതാണ്? യജുർവേദത്തിന് ജൈമിനി ആണ്. അതുപോലെ സാമവേദത്തിന് വൈശമ്പായനൻ എന്ന് പറയും. അപ്പൊ അങ്ങനെ ഓരോന്നിനും ഓരോ ആൾക്കാരുണ്ടാകും. അത്രയും ഡീപ്പായിട്ട് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ വേദങ്ങളെ പകുത്തത്? അപ്പൊ ഈ ഇത്രയും ബൃഹത്തായിട്ടുള്ള വേദം പഠിച്ച് മനസ്സിലാക്കാനായിട്ട് ഈ ജനങ്ങൾക്ക്, കലിയുഗത്തിലെ ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? കാരണം നമുക്ക് നിങ്ങളെ സമയവും ഇല്ല, മനസ്സിലാവാനുള്ള ബുദ്ധിയും ഇല്ല. അപ്പോ എന്താണ്? അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടും അപ്പൊ ഇത് പകുത്തത് കലിയുഗത്തിന് വേണ്ടിയിട്ടല്ല, മൊത്തം, അതായത് എല്ലാ ആൾക്കാർക്കും വേണ്ടി, എല്ലാ ആൾക്കാർക്കും ഭഗവാനെ കുറിച്ച് അറിയണം. അതായത് മറ്റേത് ഭയങ്കര കട്ടിയുള്ള ലാംഗ്വേജ് ആണ് വേദം എന്ന് പറഞ്ഞാൽ. അതുപോലെ അതും അതിബൃഹത്താണ്. അത് ഫുൾ വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഓരോരുത്തരുടെ ഗുണങ്ങൾ അനുസരിച്ച് അവർ അതിനനുസരിച്ചുള്ള വേദങ്ങളായിട്ടാണ് നാലെണ്ണമായിട്ട് തിരിച്ചത്. ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞ് എന്ത് ചെയ്തു? അത് കഴിഞ്ഞിട്ട് വേദവ്യാസന് തോന്നും, അല്ല ഇത് മഹാഭാരതമാണ്, ഒരു കഥ രൂപത്തിലാണെങ്കിലാണ് കലിയുഗത്തിലെ ആൾക്കാർക്കൊക്കെ ഇത് മനസ്സിലാവുള്ളൂ. അവർക്ക് ബുദ്ധി കുറവാണെന്നുള്ളത് കൊണ്ടാണ് മഹാഭാരതം വന്നത്. മഹാഭാരതം വന്നു കഴിഞ്ഞിട്ടും തൃപ്തി വരാനാണ് പിന്നീട് ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഭാഗവതം വന്നത്. അപ്പൊ ഇതില് വേദപഠനത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? കൃഷ്ണനെ കുറിച്ച് അറിയലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഭാഗവതത്തിലെ എല്ലാം കൃഷ്ണന്റെ ലീലകളും കൃഷ്ണഭക്തന്മാരെ കുറിച്ചുമാണ് പറഞ്ഞിട്ടുണ്ടാവുക. ഏറ്റവും അവസാനം വ്യാസമഹർഷി എഴുതിയത് ഭാഗവതമാണ്. ആ ഭാഗവതം എഴുതിയതോടുകൂടി തൃപ്തിയായി എന്നാണ് പറയുന്നത്. സാറ്റിസ്ഫാക്ഷൻ വന്നു. അത് ഇനി ഇതാണ് എല്ലാവർക്കും ഉതകുന്ന, കലിയുഗത്തിൽ എസ്പെഷ്യൽ ഉതകുന്ന പുസ്തകം. അതായത് ഭഗവാനെ കുറിച്ചുള്ളത് അറിയാനായിട്ട് എന്തൊക്കെ നമ്മൾക്ക് അറിയണോ അതൊക്കെ അതിൽ നിന്ന് അറിയാം എന്നുള്ള മരത്തൊരിതാണ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പൊ ഈ പക്ഷെ വേദങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഭാഗവതത്തില് നമ്മൾ ഭഗവാന്റെ അടുത്ത് എങ്ങനെ എത്തണം എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷെ ഈ വേദങ്ങൾ പൊതുവെ പറയുമ്പോൾ അതിന്റെ ആദ്യ ഭാഗങ്ങൾ കർമ്മകാണ്ഡവും പിന്നെ ഉപനിഷത്ത് എന്നുള്ള ഒരു ലെവലിലാണ് വരിക. അപ്പൊ ആ കർമ്മകാണ്ഡം എന്ന് പറഞ്ഞ ലെവലുകളിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ എങ്ങനെയൊക്കെ സാധിക്കാം എന്നുള്ളത് അതിൽ കൊടുത്തിട്ടുണ്ടാവും. എങ്ങനെ ജീവിക്കണം, അതായത് അതിലാണ് ഒരു വിവാഹം, നല്ല ഒരു ഭർത്താവിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്നമാതിരി, അതായത് ശിവദേവനെയും പാർവതിദേവിയും പൂജിക്കുക, ആ സുമംഗലി, അങ്ങനെ ഓരോ വകുപ്പുകളായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ ധനത്തിന് ലക്ഷ്മി ദേവിയെ, കുബേരനെ പ്രാർത്ഥിക്കണം. അങ്ങനെ ഓരോ സെക്ഷന് ഓരോന്നായിട്ട് അവർ കൊടുത്തിട്ടുണ്ടാവും, അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അത് പഠിക്കുമ്പോൾ, അപ്പൊ ആദ്യത്തെ ഭാഗം വേദങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾക്ക് തോന്നുന്നു ഭൗതിക, നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത്. കാരണം നമ്മുടെ ഭൗതിക ജീവിതത്തിൽ എത്രത്തോളം സുഖം നമ്മൾക്ക് അനുഭവിക്കാം, അതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ വരാം. പക്ഷെ വേദം മുഴുവൻ പഠിക്കുമ്പോഴാണ് അവസാനം അതിലെന്താണ് കൊടുക്കുന്നത്, ഈ ഉപനിഷത്തുകൾ വരുമ്പോൾ എന്താ കൊടുക്കുന്നത്? നമ്മൾ ഭൗതിക ജീവിതത്തിലെ ആസക്തിയെല്ലാം വെടിഞ്ഞ് നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് പോകുന്നതാണ് മനുഷ്യ ജീവിതത്തിന്റെ ഉദ്ദേശം, ലക്ഷ്യം എന്ന് കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ അതുവരെ പഠിച്ചെത്തിയ ആൾക്ക് മാത്രമാണ് അത് മനസ്സിലാവുള്ളൂ. അതിന് ഒരുപാട് കാലം എടുക്കും അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്. അപ്പൊ വേദപഠനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് ഇവിടെ പറഞ്ഞു തരികയാണ്. അത് കൃഷ്ണനെ പറ്റി അറിയുകയാണ്. അപ്പൊ അതുകൊണ്ട് ഭാഗവതം പഠിച്ചാൽ തന്നെ, ഭാഗവതവും ഭഗവത്ഗീതയും പഠിച്ചാൽ തന്നെ എന്താണ്, എല്ലാ വേദങ്ങളും പഠിക്കുന്നതിന് തുല്യമാണ്, അതിന്റെ സാരമാണ് എന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. അപ്പൊ കൃഷ്ണാവബോധത്തോടെ, അപ്പോ എന്ത് വേണം? ആ ഭഗവാനെ കുറിച്ച് അറിയേണ്ടതാണ് നമ്മുടെ കർത്തവ്യം എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെടണം. അപ്പൊ ഈ വേദങ്ങളെ കുറിച്ച്, അതായത് ഇപ്പൊ നമ്മൾ വേദങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞ അവസാനം നമ്മൾ എന്താ അറിവിലെത്തുന്നത്? എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ളതാണ് വേദങ്ങൾ നമ്മളെ അവസാനമായിട്ട് പഠിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭക്തിയുത സേവനങ്ങളിൽ തുടക്കത്തിലെ തന്നെ
നമ്മൾ എന്താണ് ഭഗവത്ഗീത എന്താ പറഞ്ഞു തരുന്നത് നമ്മൾക്ക്? ഭക്തിയുടെ സേവനം ചെയ്യൂ, ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നതെന്ന്. അപ്പോൾ വേദം പഠിക്കുന്ന ഒരാൾ അവസാനിപ്പിക്കുന്നത് എവിടെയാണോ അവിടെ നമ്മൾ തുടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരെക്കാളും കുറച്ചും കൂടി വേഗത്തിലാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് എത്തുക അല്ലെ. അവർ ഈ വേദങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവസാനമാണ് മനസ്സിലാവുന്നത് ഭഗവാനെ പൂജിക്കണം എന്നുള്ളത്. എന്നിട്ടും അവർ ചെയ്യാൻ പോണത് എന്താണ്? ഭക്തി സേവനങ്ങളാണ്. അപ്പൊ നമ്മൾ എന്താണ് ഈ വേദങ്ങളൊന്നും പഠിച്ചില്ലെങ്കിൽ കൂടി ഭഗവാനെ പ്രാപിക്കുകയാണ് വേണ്ടത്. ഭഗവാനാണ് നമ്മളെ സൃഷ്ടിച്ചത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഭഗവാനിൽ സമർപ്പിച്ച് ജീവിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ ഏതാണ് ഈസി പ്രോസസ്? ഒരു ഭക്തിയുടെ സേവനം ചെയ്യുന്ന ആൾ ചെയ്യുന്നതാണ് അല്ലെ. ഇതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വേദങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. ഒരു ഭക്തിയുടെ സേവനം ചെയ്യുന്ന ആൾക്കാര് അതേ കാര്യം തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറയാണ് ഭഗവാൻ ഇവിടെ. അധശ്ചോത്തം പ്രസുതാസ്തസ്യ ശാഖ ഗുണപ്രവൃത്ത വിഷയപ്രബാലാഹ അധശ്ച മൂല്യാനനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകെ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന് ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഈ അരയാൽ മരം എന്ന് പറയുന്നത് എന്താ? ഒരു ആത്മീയ ലോകത്തിന് അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു മരത്തിന് നമ്മൾ എങ്ങനെ കാണുന്നത്? വേര് താഴെയാണ് അല്ലെ. അത് കഴിഞ്ഞൊരു മേലേക്കാണ് മരം ഉണ്ടാവുക സാധാരണ. പക്ഷെ ഒരു ഒരു നദീതീരത്ത് നിൽക്കുന്ന ആ മരമാണെങ്കിൽ ആ മരത്തിന്റെ അടുത്ത് പോയി നിന്ന് നമ്മൾ നദിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ മരത്തിന്റെ റിഫ്ലക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. അതെങ്ങനെയാ ഉണ്ടാവുക? വേര് മേലെയും ആ ഇത് എന്താണ് മരത്തിന്റെ ബാക്കി ഭാഗങ്ങൾ, ശാഖകളും ഇലകളും ഒക്കെ താഴോട്ടുമാണ് ഉണ്ടാവുക അല്ലെ. അപ്പൊ അതുപോലെയാണ് ഈ ഭൗതിക ലോകം. അതായത് ഒരു ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനം മാറിയാണ് നമ്മൾ ഈ ഭൗതിക ലോകം ഉള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അപ്പൊ എന്താണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ എന്തുണ്ടാവണം? ഈ മരത്തിനെ മുറിക്കണം. അപ്പൊ നമ്മൾ നോക്കാം, നമ്മൾ ഒരു മരത്തിനെ കാണുമ്പോൾ അതിനൊരു നിഴല് കാണാം അല്ലെ. ആ നിഴലിനോട് ചേർന്നിട്ട് മരം നിൽക്കുന്ന വരയില്ലേ നമ്മൾക്ക് കാണും എപ്പോഴും. അതിന്റെ വേരിന്റെ അവിടെ നോക്കി കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഇത് അങ്ങനെ നിഴലായിട്ട് നമുക്ക് കാണും. അപ്പൊ ഇവിടെ ഇതെന്ന് പറയുന്നത്, ഇവിടെ ആ നിഴലിന് പകരം എന്താണ്? ഈ ഭൗതിക ലോകമാകുന്ന ആ മരം സ്ഥിതി ചെയ്യുന്നത് എന്തിലാണ്? തൃഷ്ണയിലാണ്, ഭൗതിക ആഗ്രഹങ്ങളിലാണ്. അപ്പൊ ആ മരത്തിനെ നമ്മൾ മുറിച്ചു കളഞ്ഞാലാണ് നമ്മൾക്ക് ആത്മീയ ലോകത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതാണ് തടസ്സം അല്ലെ, ഈ ഭൗതിക മരം. അപ്പൊ അതിന് എന്താ വേണ്ടത്? നമ്മുടെ തൃഷ്ണ ഇല്ലാതാവണം. ആ തൃഷ്ണ എങ്ങനെയാണ്? ഭൗതിക ആഗ്രഹങ്ങൾ ഇല്ലാതാവണം. ആ ഭൗതിക ആഗ്രഹങ്ങൾ എങ്ങനെയാണ് ഇല്ലാതാവുന്നത്? അതാണ് നമ്മൾ ഇത്രയും അധ്യായത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, ഹരേ കൃഷ്ണ മന്ത്രം ചെല്ലുക എന്നുള്ളത്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, എങ്ങനെയാണ് വൃക്ഷത്തിന്റെ ശാഖകള് പരിപോഷിപ്പിക്കപ്പെടുന്നത്? എങ്ങനെയാണ്? ത്രിഗുണങ്ങൾ കൊണ്ട്. അപ്പൊ എങ്ങനെയാണ് വൃക്ഷത്തിന്റെ ശാഖകൾ പോഷിപ്പിക്കപ്പെടുന്നത്? നമ്മളുടെ ഈ ത്രിഗുണങ്ങൾക്കനുസരിച്ചാണ് നമ്മുടെ ഓരോ പ്രവൃത്തിയും അല്ലെ. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾ കൂടും. ആ ആഗ്രഹങ്ങൾ കൂടുമ്പോൾ നമ്മൾ അതിലങ്ങനെ മുഴുകി പോവാണ്. അപ്പൊ ഈ അശ്വത്ഥ വൃക്ഷം എന്ന് പറയുന്നത് ഇടതിങ്ങി നിൽക്കുന്ന മരത്തെ ഒരു മരമാണ് അല്ലെ. അപ്പൊ അതിന്റെ ശാഖകളുടെ ഇടയിൽ കുടുങ്ങി കഴിഞ്ഞാല് നമ്മൾക്ക് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താ കാണുക? താഴെയും ഇലകളും ശാഖകളും മാത്രമാണ് കാണുക. മേലേക്ക് നോക്കിക്കഴിഞ്ഞാലും ശാഖകളും ഇലകളും തന്നെയാണ് കാണുക. അപ്പൊ ഈ മരത്തിന്റെ മേൽരാറ്റം എങ്ങനെയാണുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇതിന്റെ വേരുകൾ എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, കാണാൻ സാധിക്കില്ല. നമ്മൾ കാരണം ഇടയിൽ കുഴുങ്ങിക്കാണ്. നമ്മൾക്ക് ഇലകൾ മാത്രമാണ് കാണുന്നത്, താഴെ നോക്കിയാൽ ശാഖകൾ മാത്രമാണ് കാണുള്ളൂ. അപ്പൊ അതുപോലെയാണ് ഈ ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ഒരാൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ സാധിക്കില്ല. കാരണം നമ്മൾ അതിൽ മുഴുകി പോയിരിക്കുകയാണ്. അപ്പൊ അതിനെ എന്ത് ചെയ്യണം? അപ്പൊ ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട് അല്ലെ. അപ്പൊ ഈ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ വേരുകളെ എന്തുമായിട്ടാണ് കമ്പയർ ചെയ്തേക്കണേ നോക്കൂ. നമ്മളുടെ ഫലോദിഷ്ട കർമ്മങ്ങൾ, അതായത് ഫലം ഉദ്ദേശിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് ഇതൊക്കെ എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് എന്ത് ചെയ്യണം? നമ്മൾക്ക് ആത്മീയ ലോകത്തേക്ക് പോകണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഈ മരത്തിനെ മുറിക്കണം. ഈ മരത്തിനെ മുറിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങൾ ഇല്ലാതാവണം. ഭൗതിക ആഗ്രഹങ്ങൾ എങ്ങനെ ഇല്ലാതാവണം? ചേതോദർപ്പണമാർജനം, നാമസങ്കീർത്തനം ചെയ്യണം. നരൂപമസ്യേക തതോപലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത്ര പ്രവൃത്തി പ്രസൃതാ പുരാണി. ഇവിടെ എന്താ പറയുന്നത്? നരൂപമസ്യേക തതോപലഭ്യതേ.
ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതെന്താ കാരണം? നമ്മൾ നിഴലാണ് കാണുന്നത് അല്ലേ? അപ്പൊ ഇതിപ്പോ നമ്മള് അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ഇതിന്റെ യഥാർത്ഥ രൂപം എവിടെയാണ്? ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഉള്ളത് അത് ആത്മീയ ലോകമാണ്. ആ ആത്മീയ ലോകത്തിന് നമ്മൾക്ക് കാണാൻ പറ്റില്ല. നമ്മൾ റിഫ്ലക്ഷന്റെ ഉള്ളിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ ഇതിന് നമ്മൾക്കൊന്ന് കമ്പയർ ചെയ്യാം. നമ്മൾക്ക് എങ്ങനെയാ വെച്ചാൽ നമ്മളൊരു നാടകത്തിലെ കഥാപാത്രങ്ങളാണെന്ന് വിചാരിക്കും. അപ്പൊ നാടകത്തിലെ കഥാപാത്രം ഇപ്പൊ നമ്മൾ കാണാനിരിക്കുന്ന ഒരു ഓഡിയൻസ് ആണെന്നുണ്ടെങ്കിൽ ആ നാടകം കാണുമ്പോൾ എങ്ങനെയുണ്ടാവും? അതിൽ നമ്മൾ അങ്ങനെ മുഴുകിപ്പോവും. അതിലൊരാൾ കരയുകയാണെങ്കിൽ കരയും, നമ്മൾ ചിരിക്കും. ആ കഥാപാത്രങ്ങളുടെ ദുഃഖമൊക്കെ നമ്മളുടെ ദുഃഖമായിട്ട് മാറും കുറച്ചു നേരത്തേക്കെങ്കിലും അല്ലേ? അപ്പൊ നമ്മൾ അതിന് മുഴുകിപ്പൊടി കഴിയുമ്പോൾ നമ്മൾ എന്താണ്? അത് നാടകമാണ്. ഒരാൾക്ക് അതിൽ നമ്മളിങ്ങനെ ശ്രദ്ധയോട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ നാടകത്തിലെ ഒരാള് അത്രയും ഒരു സാഡ് സിറ്റുവേഷൻ ആണ്. അപ്പൊ ഏതെങ്കിലും ഒരു കൊച്ചുകുട്ടി മരിക്കുന്നതോ അങ്ങനത്തെ ഏതെങ്കിലും ഒരു രംഗമാണെന്ന് വിചാരിക്കും. അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതിലേക്ക് അങ്ങോട്ട് മുഴുകിപ്പോയി കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണിൽ നിന്നും ധാരധാരയായിട്ട് കണ്ണുനീര് വരും. അത് എന്തുകൊണ്ടാണ്? നമ്മൾക്കത് അവിടെ വന്നിരിക്കുമ്പോൾ നമ്മൾക്ക് അറിയാം എന്തെന്ന്, ആ നാടകത്തിനാണ് നമ്മൾ പോകുന്നത്. ഈ നാടകം 2.5 മണിക്കൂറേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്നത്. ബട്ട് നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് മറന്നു പോവാണ് അല്ലെ? അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലെ ഓരോ കഥാപാത്രങ്ങളുടെ ദുഃഖവും നമ്മുടെ ദുഃഖമാവും. അതുപോലെ അവർ ചിരിക്കുമ്പോൾ നമ്മൾ ചിരിക്കും. ഒരാളെ ഉപദ്രവിക്കണ കാണുമ്പോഴോ നമ്മൾക്ക് അയാളെ കടിച്ചു കൊല്ലാനുള്ള ദേഷ്യം വരും. അത്രയും ദേഷ്യം വരും അയാളോട്. അയാൾ എങ്ങനെ അങ്ങനെ ഉണ്ടാവാൻ പാടുക എന്നുള്ളതൊക്കെ നമ്മൾ ചോദിക്കാൻ തുടങ്ങും അല്ലെ? അപ്പൊ അത് എന്തുകൊണ്ടാണ്? അപ്പൊ നമ്മൾ ആ കഥാപാത്രങ്ങളുമായിട്ട് മുഴുകുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ 2.5 മണിക്കൂർ കഴിഞ്ഞ് ഈ കഥാപാത്രങ്ങൾ സ്റ്റേജിന്റെ പുറത്ത് വന്നു കഴിഞ്ഞാലോ അവർക്കെല്ലാം ഒരു വേറെ ലൈഫ് ഉണ്ട് അല്ലെ? അവര് ആ ലൈഫിലാണ് മുഴുകുന്നത്. ഈ കഥാപാത്രമായിട്ടല്ല ഒരു യഥാർത്ഥ ലൈഫിലാണ്. അതുമായിട്ടൊരു ബന്ധം കൂടി ഉണ്ടാവില്ല. ഇതൊരു കഥയുടെ ചിത്രീകരണം മാതിരി തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ നമ്മളുടെ ഈ ശാശ്വതമല്ലാത്ത ടെമ്പററി ആയിട്ടുള്ള നമ്മുടെ ശരീരങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മള് ഒരു കഥാപാത്രമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഒരു ബോധം എന്തുണ്ടാവണം എന്നാണ്? ഇത് നമ്മൾക്ക് അഭിനയിക്കാൻ തന്നിട്ടുള്ള ഒരു റോൾ മാത്രമാണ്. ഇത് ശാശ്വതമല്ല. നമ്മളൊക്കെ എവിടേക്കാണ് പോണത്? അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ യഥാർത്ഥ വീട്ടിലേക്ക് പോവും. ആ വീട് എന്ന് പറയുന്നതാണ് ഭഗവത് ധാമം. പക്ഷെ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ മറന്നുപോയിരിക്കുകയാണ്. നമ്മളെന്താ വിചാരിക്കുന്നത്? നമ്മൾ ഈ കഥാപാത്രങ്ങളായി മാറി. യഥാർത്ഥ നമ്മളിൽ നിന്ന് മാറി നമ്മൾക്ക് ഏത് ക്യാരക്ടറാണോ തന്നുള്ളത് ആ ക്യാരക്ടറായിട്ട് നമ്മൾ മാറുകയാണ് ചെയ്യുന്നത്. അയ്യോ അപ്പൊ പറയും, നമ്മൾ ചിലപ്പോ പറയുമ്പോഴേ അയാൾ അഭിനയിക്കുകയാണ് കണ്ടു കഴിഞ്ഞാൽ യഥാർത്ഥ ജീവിതത്തില് അയാൾ അഭിനയിക്കാനേ തോന്നില്ല. നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യും. പക്ഷെ നമ്മളൊക്കെ നമ്മളുടെ ജീവിതങ്ങളിൽ അതേ റോളുകളാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുഴുകിപ്പോയിട്ട് നമ്മുടെ യഥാർത്ഥ വീട് ഏതാണെന്ന് പോലും നമ്മൾ മറന്നുപോയി എന്നർത്ഥം. അതുകൊണ്ട് എന്താ ഉണ്ടാവുന്നത്? ഇപ്പൊ ഒരു ജന്മം കഴിഞ്ഞിട്ട് അടുത്ത ജന്മവും നമ്മൾ വേറെ റോൾ എടുത്ത് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിലേക്ക് പോവാ, നമ്മൾ അത്രയും ബിസി ആയി കഴിഞ്ഞിട്ട് നമ്മൾക്ക് വീട്ടിലേക്ക് പോകാനുള്ള സമയമില്ല എന്ന് ആ ലെവലിലാണ് നമ്മൾ ഉള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. വേരുറച്ചു ഉയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടുകൂടി വിരക്തിയാകുന്ന യുദ്ധത്താൽ ഛേദിച്ചു കളയണം. അപ്പൊ നമ്മൾക്ക് എന്ത് മനസ്സിലാകണം? ഇതൊക്കെ നമ്മൾക്ക് തന്നിട്ടുള്ള ഒരു റോളാണ് ഭഗവാൻ അഭിനയിക്കാനുള്ളത്. അത് നന്നായിട്ട് അഭിനയിക്കുക. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? അത് നന്നായിട്ട് എങ്ങനെയാണ് നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ള വഴി മറക്കുന്ന രീതിയിലായിരിക്കരുത് ഈ ലോകത്തുള്ള നമ്മുടെ അഭിനയം എന്നുള്ളതാണ്. അപ്പൊ ശരിക്കുള്ള വീട്ടിലേക്കുള്ള വഴി മറക്കരുത്. അതായത് ഡെയിലി നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലണം അല്ലെ? സങ്കീർത്തനം ചെയ്യണം. അപ്പോഴാണ് നമ്മൾ വഴി മറക്കാണ്ട് നമ്മൾ വീട്ടിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ. അപ്പൊ എപ്പോഴും അതെങ്ങനെയാണ്? ഞാൻ ഇനി ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് അറിയാണ്ട് ആ ആഗ്രഹങ്ങൾ അടക്കാൻ പറ്റില്ല. അപ്പൊ ആദ്യം നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ആ ആഗ്രഹം മാറണം. അതിനാണ് നമ്മൾ നാമസങ്കീർത്തനം ചെയ്യുന്നത് പറയുന്നത്. ആ നാമസങ്കീർത്തനം നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാന്റെ കാരുണ്യം നമ്മൾക്ക് ലഭിച്ചിട്ട് വേണം ആ വിരക്തി വരണം എന്നുണ്ടെങ്കിൽ. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പുകി സ്മരണാതീതമായ കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ എന്താ വേണ്ടത്? നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ട് ഭഗവാന്റെ അടുത്ത് എത്തണം. ആ ഭഗവാന്റെ എന്നിട്ട് എന്ത് ചെയ്യണം? ആ ഭക്തിയുടെ സേവനങ്ങൾ. അപ്പൊ നമ്മളുടെ ലൈഫ് എവിടെയാണ് ആരംഭിക്കുന്നത്? ഭഗവത് ധാമത്തിലാണ് ആരംഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇത് നമ്മളുടെ ലൈഫല്ല. ഇതൊരു പ്രിപ്പറേറ്ററി പീരീഡ് ആണ്. യഥാർത്ഥ ജീവിതത്തിലേക്ക് നമ്മൾ എങ്ങനെ പ്രിപ്പയർ ആയിട്ട് ഇരിക്കണം എന്നുള്ളതിന്റെ ആ ഒരു സ്റ്റേജാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിലും ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദക സായി വിഷ്ണുവിലും എത്താം. പിന്നെ ശ്രീ ഭഗവാനിലും. ഇവിടെ എന്താ പറയുന്നത്? നമ്മളിങ്ങനെ അന്വേഷിച്ചു പോവാണ്. എന്റെ അച്ഛനാരാണ്, അച്ഛന്റെ അച്ഛനാരാണ്. അങ്ങനെ അവസാനം ഇവിടെ എത്തും, ബ്രഹ്മാവിലെത്തും. ബ്രഹ്മാവ് എവിടെ നിന്നാണ് വന്നത്? ഗർഭോദക സായി വിഷ്ണു എന്ന് വന്നു. ഗർഭോദക സായി വിഷ്ണു എവിടെ നിന്നാണ് വന്നത്? ഭഗവാനിൽ നിന്ന് വന്നു.
അപ്പോ നമ്മൾ എന്താണ് അൾട്ടിമേറ്റ്ലി എല്ലാ സൃഷ്ടികളുടെയും എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്, എല്ലാ സൃഷ്ടികളും എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്, ഭഗവാനിൽ നിന്നാണ്. ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? നമ്മൾക്കൊരു ഭഗവത് ഇത് അറിയണമെങ്കിൽ, നമ്മളൊരു പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, ഭഗവാനെ കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു ഭക്തന്റെ സംസംഗം വേണം. അപ്പൊ ഇവിടെ ഇതിനു മുമ്പ് ഈ ഭഗവത്ഗീത പഠിക്കാൻ വന്നിരുന്ന ആൾക്കാരിൽ എത്ര പേർക്ക് ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും? മാക്സിമം അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെ? ആദ്യമായിട്ടാണ് വരണമെന്നുണ്ടെങ്കിൽ അവർ വേറെ ക്ലാസ്സുകൾക്ക് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എന്താണ്, ഒരു ഭക്തന്റെ സംസർഗം വരുമ്പോഴാണ് നമ്മൾക്ക് എന്തൊക്കെയാണ് ഭഗവാനെ കൂടെ അറിയേണ്ടത്, എന്താണ് ഭഗവാൻ എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പൊ എന്ത് വേണം? അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അപ്പൊ അയാൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? ഞാൻ ഭഗവാന്റെ അടുത്തേക്കാണ് പോകേണ്ടത്, എന്റെ ശരിയായിട്ടുള്ള സ്ഥലം ഇതല്ല, ഇതൊരു വാടക വീട് മാത്രമാണ്. അപ്പൊ ഒരു വാടക വീട്ടിൽ നമ്മൾ താമസിക്കുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുക? അടുത്ത ഒരു വാടക വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിക്കോ, അതോ പെർമനന്റ് ആയിട്ട് ഒരു വീട് വാങ്ങിയിട്ട് പോകണമെന്ന് വിചാരിക്കോ? എന്തായാലും പെർമനന്റ് ആയിട്ട് ഒരു. കാരണം എന്താണ്, വാടക വീട്ടിൽ എപ്പോഴാണ് അതിന്റെ ഓണർ വന്നു കഴിഞ്ഞിട്ട് നമ്മളോട് കാലിയാണെന്ന് പറയാ അറിയില്ല, അല്ലെ? ഇത് ഞാൻ ഇവിടെ താമസിക്കാൻ വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വീട് ഒഴിയണം. ചിലപ്പോൾ 2 ആഴ്ചയിൽ തന്നെ നോട്ടീസിലെ പറയും, നിങ്ങൾ വേഗം തന്നെ ഒഴിഞ്ഞു തരണം കേട്ടോ എന്ന്. നമ്മൾ അതിലെ ഓരോ മുറിയുമായിട്ട് നമ്മൾക്ക് നമ്മുടെ വീടുമാരിയുള്ള ആ ഒരു അടുപ്പം വന്നു കഴിഞ്ഞിട്ടുണ്ടാവാം ചിലപ്പോ. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി പോവാന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വളരെ സങ്കടമായിരിക്കും. അപ്പൊ അതിന് എന്താണ് വേണ്ടത്? ഒരു വാടക വീടാണെങ്കിൽ അതിനോട് അറ്റാച്ച്മെന്റ് ഇല്ലാണ്ട് നോക്കണം. കാരണം ഇത് എപ്പോ വേണമെങ്കിൽ നമുക്ക് ഒഴിയണം എന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും. നമ്മൾ ഒഴിഞ്ഞു പോകേണ്ടതാണ്. അപ്പൊ നമ്മൾ എവിടേക്കാണ് നമ്മളപ്പോ ഇനി പോകേണ്ടത്? കുറച്ചും കൂടി നല്ല സ്ഥലത്തേക്ക് ആയിരിക്കണം, അല്ലെ? ഇതിനേക്കാൾ മോശമായ സ്ഥലത്തിലേക്ക് ആവരുത്. അപ്പൊ അതിനു വേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ പ്രയത്നങ്ങൾ ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കൂട്ടും. എന്നാൽ പൈസ ഇത്ര എമൗണ്ട് ഉണ്ടാക്കണം, ഇന്ന സ്ഥലത്ത് നമ്മൾ വീട് കെട്ടണം, അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യും. അതുമാതിരി ചെയ്തിട്ടാണ് അവിടേക്ക് പോവുക, അല്ലെ? അപ്പൊ അതാണ് ഈ ഭഗവത് ധാമത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് ഒരുക്കങ്ങൾ വേണം. അതെന്താണ്? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് നമ്മളുടെ മനസ്സിൽ ഭൗതിക ആഗ്രഹങ്ങൾ ഇല്ലാതാവണം, പരിപൂർണ ശുദ്ധി ഉണ്ടാവണം. അതാണ് നമ്മൾക്ക് നമ്മളുടെ യഥാർത്ഥ വീട്ടിലേക്ക് പോകാനുള്ള യോഗ്യത എന്ന് പറയുന്നത്. അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങളായിരിക്കണം നമ്മൾ ഇപ്പൊ ചെയ്യേണ്ടത്. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. അപ്പൊ എന്താണ്? അപ്പൊ ഈ മായാവൃക്ഷം എന്ന് പറഞ്ഞ ഭൗതിക ലോകത്തിൽ നിന്ന് നമ്മൾ വെടിഞ്ഞ് എവിടേക്ക് പോവും? ഭഗവാന്റെ താമരത്തിലേക്ക് പോവും. നിർമ്മാണമോഹാജിത സംഘദോഷ അധ്യാത്മ നിത്യ വിനിവൃത്ത കാമാഹ ദ്വന്ദ്വിമുക്ത സുഖ ദുഃഖ സഞ്ജയ കച്ഛന്ത്യമൂഢ പദമം വ്യയം തത് മിഥ്യാഭിമാനമായ മുഖം സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ ഇതെങ്ങനെയാണ്? ഇനി ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള എന്തൊക്കെയാണ് നമ്മൾക്ക് വേണ്ട യോഗ്യതകള്? മിഥ്യാഭിമാനം ഉണ്ടാവാൻ പാടില്ല. അതായത് നമ്മളാണ് ഒരു കാര്യം ചെയ്യുന്നത് എന്നുള്ള ബോധം നമ്മുടെ നിന്ന് കളയണം. എല്ലാം ഭഗവാൻ തന്നതാണ്, നമ്മൾ ഭഗവാന്റെ സേവകരാണ് എന്നുള്ളത് ആ ബോധം നമ്മുടെ ഉള്ളിൽ വരണം. മായാമോഹം, അതുപോലെ ഈ 3 പ്രകൃതി ഗുണങ്ങളിൽ മൂലം നമ്മൾക്ക് എന്താ ഉണ്ടാവുന്നത്? ഈ മായയെല്ലാം, അതായത് ഇതെല്ലാം യഥാർത്ഥമാണ് നമ്മൾ തോന്നുകയാണ്. നമ്മളൊരു സ്വപ്നത്തില് നമ്മൾ ഉറങ്ങുമ്പോൾ ഒരു സ്വപ്നം കാണുമ്പോൾ എന്താണ്, ഏതോ ഒരു വന്യമൃഗങ്ങൾ വന്നിട്ട് നമ്മളെ ആക്രമിക്കുന്നു. നമ്മൾ സ്വപ്നം, ഒരു പുലി വന്ന് നമ്മളെ ആക്രമിക്കാൻ സ്വപ്നം കണ്ടുകൊണ്ട് വിചാരിക്കും. നമ്മൾ ഉറക്ക നിലവിളിക്കും, അല്ലെ? ആരുമില്ല നമ്മളുടെ കൂടെ. അത് കഴിഞ്ഞിട്ട് ആ നിലവിളിയോട് കൂടി ഒരുപക്ഷെ നമ്മൾ കണ്ണ് തുറക്കുമ്പോഴാണ് മനസ്സിലാവുക അതൊരു സ്വപ്നം മാത്രമായിരുന്നു എന്ന്. പക്ഷെ ആ സ്വപ്നത്തിലിരിക്കുമ്പോ നമ്മൾക്ക് അറിയുന്നുണ്ടോ ഇത് സ്വപ്നമാണെന്ന്? ഇല്ല. നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? നമ്മൾ യഥാർത്ഥത്തിൽ അനുഭവിക്കുകയാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ആ സ്വപ്നം എന്ന് പറയുന്നത് യഥാർത്ഥമാണോ? അല്ല. ആ സ്വപ്നത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ നമ്മൾക്കറിയാം നമ്മളൊരു സ്വപ്ന ലോകത്തിലായിരുന്നു എന്ന്. അതുപോലെ തന്നെയാണ് അശാശ്വതമായ ഈ ഭൗതിക ലോകം. ഈ ഭൗതിക ലോകത്തിന്റെ ഈ ആഗ്രഹങ്ങളിൽ നിന്ന് വിമുക്തി നേടുമ്പോഴാണ് നമ്മളൊരു ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ, ഭഗവത് ധാമത്തിൽ പോകുമ്പോഴാണ് നമ്മൾക്ക് അറിയുന്നത് നമ്മൾ എത്ര കാലം നമ്മൾ വേസ്റ്റ് ചെയ്തു ഇവിടെ എന്നുള്ളത്. ആ ബോധം നമ്മൾക്ക് വരുന്നത്. ഇത് നമ്മളുടെ ലൈഫ് ആയിരുന്നില്ല. നമ്മളൊരു സ്വപ്ന ലോകം പോലെയുള്ള ഒരു ലോകത്തിൽ നമ്മൾ അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്തൊക്കെയോ ആഗ്രഹങ്ങൾ വെച്ച് നമ്മൾക്ക് മനസ്സിലാവും. ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതനായി അപ്പൊ എന്താ ഉണ്ടാവേണ്ടത്? അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് എന്താ ഉണ്ടാവില്ല? അതുപോലെ സംസർഗം. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരം ആരുമായിട്ടൊക്കെയാണോ ബന്ധപ്പെടുന്നത് അങ്ങനത്തെ ഗുണങ്ങളാണ് നമ്മൾ ആർജിക്കുക. ആ ഒരു പ്രേരണയാണ് നമ്മുടെ മനസ്സിലുണ്ടാവുക. മനസ്സ് എല്ലാത്തിനോടും ഒരു വെള്ളം ഇങ്ങനെ അലിഞ്ഞു ഒരു സ്വഭാവമാണ്. വെള്ളം എന്തിലൊഴിച്ചു കഴിഞ്ഞാലും അതുമായിട്ട് ചേരും, അല്ലെ? അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. ഏതിനോടാണോ നമ്മൾ സമ്പർക്കം വെക്കുന്നത് ആ ഗുണങ്ങളാണ് അത് കാണിക്കുക.
അപ്പോൾ ഒരു ചീത്ത ആൾക്കാരോടുള്ള സംസർഗം ഉണ്ടാവുകയാണെങ്കിൽ ആ ഗുണം കാണിക്കും. മുല്ലപ്പൊമ്പിടി ഏറ്റുകിടക്കും കല്ലിനും ഉണ്ടാവും ഒരു സൗരഭ്യം എന്ന് പറയില്ലേ. അപ്പോ അതുപോലെ തന്നെയാണ് നല്ല സംസർഗം, ഭക്തന്മാരുമായിട്ടുള്ള സംസർഗമാണെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള ആഗ്രഹം ഉണ്ടാവും, ഭഗവത്ഗീത പഠിക്കാനുള്ള ആഗ്രഹം വരും. അപ്പൊ എന്താണോ നമ്മൾ മനസ്സിനെ പ്രാക്ടീസ് ചെയ്യുന്നത് അതാണ് അത് ചെയ്യുക. അപ്പൊ എന്താണ്, അപ്പൊ ഇങ്ങനെ ഭക്തന്മാരുടെ സംസർഗമൊക്കെ ഉണ്ടാവുമ്പോ എന്താ ഉണ്ടാവുക, നമ്മൾക്ക് ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ എന്തുണ്ടാവും, ഭഗവത് ധാമത്തിലേക്ക് പോകാനുള്ള സുഖദുഃഖങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മളെ എല്ലാം ഒരുപോലെ കാണാനായിട്ട് നമ്മൾക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുക, എല്ലാ കാര്യങ്ങളും ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിയുന്ന ആൾക്കാര് തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്തെത്തും, പരമമായ പദത്തിലെത്തും. ന തത്പാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാനാനി വർത്തന്തേ തദ്ധാമ പരമം മമ. ഇവിടെ എന്താ പറയുന്നത്, ഇവിടെ സൂര്യനും ചന്ദ്രനും ഒക്കെ എന്താണ് എന്റെ വാസസ്ഥലത്തില്ല എന്ന് പറഞ്ഞാൽ, ഭഗവാന്റെ ആത്മീയ ലോകത്ത് വന്നിട്ട് സൂര്യനും ചന്ദ്രനും ഇല്ല, അഗ്നി ഒന്നുമില്ല. നമ്മൾ പറഞ്ഞു അഗ്നി വേണം നമ്മളെ ദഹിപ്പിക്കാൻ, നമ്മളുടെ ഉള്ളിലുള്ള ഇതിനെയൊക്കെ ദഹിപ്പിക്കാൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പോ അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭൗതിക ലോകത്ത് വരണമെന്ന് തോന്നില്ല. കാരണം അത്രയും സമൃദ്ധമായിട്ടുള്ള ഒരു ലൈഫല്ലേ ഭഗവാൻ നമുക്ക് തരാൻ പോണത്. നല്ല സൗകര്യമായിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുമ്പോൾ നമുക്ക് വീണ്ടും പഴയ ദുരിതങ്ങൾക്ക് പോകണം തോന്നൂ ഇല്ല. ആ ഭഗവത് സേവനങ്ങൾ ചെയ്ത് ഏത് ഭാവത്തിലാണോ, ഏത് രസത്തിലാണോ ഭഗവാനെ കാണുന്നത്, ആ രസത്തിൽ നമ്മൾക്ക് ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അവിടെ സൂര്യചന്ദ്രന്മാരുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു അല്ലെ. ആത്മീയ ലോകം എന്ന് പറയുന്നത് അത്രയും ബൃഹത്തായിട്ടുള്ള ആത്മീയ ലോകത്ത് മുഴുവൻ വെളിച്ചം പകരുന്നത് ആരാണ്? ഭഗവാന്റെ ബ്രഹ്മജ്യോതി, ആ പ്രകാശം. ആ പ്രകാശം ഉള്ളത് കൊണ്ട് അവിടെ രാത്രിയും പകലും ഇല്ല. അതുപോലെ തന്നെ അവിടെ കാലമില്ല. കാരണം അവിടെ ശാശ്വതമാണ്. ഒരു മരണം എന്നുള്ളത് വരുമ്പോഴാണ് കാലത്തിന്റെ പ്രസക്തി വരുന്നത്. എത്ര കാലം നമ്മൾ ജീവിക്കും അല്ലെ. അപ്പോ ശാശ്വതമല്ലാത്ത ഒന്നിനാണ് കാലം വരുന്നത്. ശാശ്വതമായ ഒരു സ്ഥാനത്തിന് കാലമില്ലല്ലോ. അത് എപ്പോഴും ഒരുപോലെ ഇങ്ങനെ റിപ്പീറ്റ് ആയി പോയോണ്ടിരിക്കല്ലേ. അതാണ് പറയുന്നത്. അപ്പൊ പരമമായ സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം എന്നൊക്കെ പറയുന്നത് എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനക മനഃഷ്ടാണീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? മമൈവാംശോ ജീവലോകേ, ഈ ലോകത്തിലുള്ള ബദ്ധരായിട്ടുള്ള. അപ്പൊ ബദ്ധരായിട്ടുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭൗതിക ഗുണങ്ങളിൽ അടിപ്പെട്ടിട്ടില്ല എന്നാണ് അർത്ഥം. അവർ സ്വതന്ത്രരല്ല. കാരണം അവർക്ക് ചോയ്സ് ഇല്ല. ഇവർക്കൊന്നും നമ്മൾക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് എവിടേക്കെങ്കിലും പോകാനുള്ള ഇതുണ്ടോ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇല്ല. നമുക്ക് ഏതിനും ചോയ്സ് ഇല്ല, ഭഗവാൻ തന്നിട്ടില്ല. നമ്മൾ ജനിക്കുമ്പോൾ ചോയ്സ് തന്നിട്ടില്ല, മരിക്കുമ്പോൾ ചോയ്സ് തന്നിട്ടില്ല. നമ്മുടെ പ്രവൃത്തികളും എങ്ങനെയാണ് വരുന്നത്? പ്രവൃത്തി ഗുണങ്ങൾക്ക് അടിമപ്പെട്ടാണ്. പക്ഷെ അവിടെയാണ് ഒരു ചോയ്സ് തന്നിട്ടില്ല. എന്തെന്ന്? നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ അടുത്തേക്ക് വരാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഭൗതിക പ്രകൃതിയിൽ മുഴുകി താഴത്തെ ജീവിവർഗങ്ങൾക്ക് വേണമെങ്കിൽ പോവാം, അത് നിങ്ങളുടെ ഇഷ്ടം എന്നുള്ളത് തന്നിട്ടുള്ളത്. അത് പ്രകൃതി ഗുണങ്ങളാണ് അതിനെ നിയന്ത്രിക്കുന്നത്. അപ്പൊ ശാശ്വത അംശങ്ങളാണ് ഭഗവാന്റെ അണു ആത്മയാണ് അല്ലെ നമ്മള്. വിഭു ആത്മാവാണ് ഭഗവാൻ. അപ്പൊ ഈ അണുവായിട്ടുള്ള അണുരൂപ, അതായത് ഇവിടെ സമുദ്രവും ആ ഒരു വെള്ളത്തുള്ളിയുമാണ് കാണിക്കുന്നത് അല്ലെ. ആ എല്ലാ ഗുണങ്ങളും ഉണ്ട്, ഗുണത്തിൽ ഒന്നാണ്, ക്വാണ്ടിറ്റിയിൽ ഒന്നല്ല നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഈ ബദ്ധമായ ജീവിതം നയിക്കുന്ന ആൾക്കാർ എന്താ ചെയ്യുന്നത്? ഈ മനസ്സുൽ ഉൾപ്പെടെയുള്ള എല്ലാ ഇന്ദ്രിയങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? ഭൗതിക കാര്യങ്ങൾക്ക് പുരോഗതി ഉണ്ടാവാനായിട്ട്. അവർ ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനോ ഭഗവത്ധാമത്തിലേക്ക് പോകാനായിട്ടോ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ അവർ അതിന് ശ്രമിക്കുന്നില്ല. കഠിനാധ്വാനം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ മരിച്ചു പോകുന്ന, അതായത് നശിച്ചു പോകുന്ന നമ്മളുടെ ഈ ഭൗതിക ശരീരത്തിനെ എങ്ങനെയൊക്കെ നന്നാക്കി വെക്കാം, എങ്ങനെയൊക്കെ സുഖിപ്പിച്ച് വെക്കാം എന്ന് അതിനു വേണ്ടിയിട്ടാണ് നമ്മളുടെ ഈ എല്ലാ ബുദ്ധിയും ഉപയോഗിച്ച് നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. എത്ര വ്യർത്ഥമാണ് അല്ലെ. അത് എപ്പോഴാണ് നശിച്ചു പോകാന്ന് അറിയില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തീപ്പൊരിയും തീയുമാണ് കാണിക്കുന്നത്. തീപ്പൊരി എന്ന് പറയുന്നതാണ് നമ്മുടെ അണുവാത്മ എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെങ്കിൽ, ഒരു തീപ്പൊരിക്ക് വന്നു കഴിഞ്ഞാൽ തീയുടെ അത്രയ്ക്ക് ആ കാഠിന്യം ഉണ്ടാവില്ല അല്ലെ. അതിന് ഒരു ചൂടുണ്ടാവാം, പക്ഷെ മൊത്തം തീ കത്തുന്നതിന്റെ അത്രയ്ക്ക് ചൂടുണ്ടാവോ? ഇല്ല. തീപ്പൊരി നമ്മൾക്കത് കൈ കൊണ്ട് തൈ കഴിഞ്ഞാൽ നമ്മുടെ കൈ പൊള്ളൊന്നുമില്ല. പക്ഷെ ആ തീപ്പൊരിയെ നമ്മൾ ഊതി ഇതാക്കി കഴിഞ്ഞിട്ട് അതിനെ ഒന്ന് ജ്വലിപ്പിച്ചു വിട്ടാലോ, അത് തീയായിട്ട് മാറും. അതുപോലെ തന്നെയാണ് നമ്മളുടെ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് വിമുക്തമായി കഴിഞ്ഞിട്ട് നമ്മള് ആ ഭക്തി സേവനങ്ങൾ ചെയ്യുമ്പോൾ എന്തായി മാറും? നമ്മൾക്കും ഭഗവാന്റെ ആ ഗുണങ്ങൾ ലഭിച്ച് ആ ഭഗവത്ധാമത്തിൽ പോകുന്ന ആ ലെവലിലേക്ക് നമ്മൾക്ക് ഉയരാനായിട്ട് സാധിക്കും. ആ ഗുണങ്ങൾ, ഭഗവാന്റെ ആ ഗുണങ്ങൾ നമ്മൾക്ക് അത്രയില്ലെങ്കിലും
അതായത് ബ്രഹ്മാവിന്റെ അത്രയ്ക്ക് ഗുണങ്ങൾ നമ്മൾക്ക് വരുത്താം എന്നാണ് പറയുന്നത്. 64 ഗുണങ്ങളാണ് ഭഗവാനുള്ളത്. 64 എന്നുള്ളതാണ് ഭഗവാനെ കുറിച്ച് പറയുക. അതിനേക്കാളും കുറച്ച് താഴെയുള്ളതാണ് വിഷ്ണു എന്ന് പറയുന്നത്. 60 ഗുണങ്ങളാണ്. 57 ഗുണങ്ങളോ മറ്റുമാണ് ആർക്കുള്ളത്? ശിവദേവനുള്ളത്. ബ്രഹ്മാവിന് അതിനേക്കാളും കുറച്ചും കൂടി കുറയും. ആ ലെവലിലേക്ക് നമ്മൾക്ക് എത്താം. ഏകദേശം 78% എന്തോ മറ്റാണ് നമ്മൾ പറയുക ബ്രഹ്മാവിന് ഭഗവാന്റെ അത്രയ്ക്ക് എത്താം എന്നുള്ളത്. അത്രയും ഗുണങ്ങൾ സമ്പാദിക്കാം. അപ്പൊ നമ്മൾക്ക് മാക്സിമം സമ്പാദിക്കാൻ പറ്റുന്നത് ഭഗവാന്റെ അത്രയ്ക്ക് ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു 78% ലെവലിലേക്ക് നമ്മൾക്ക് ഭഗവാന്റെ ആ ലെവലിലേക്ക് നമ്മൾക്ക് എത്താം എന്നാണ് പറയുന്നത്. ശരീരം യഥവാപ്നോതി യച്ചാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക ലോകത്തിലെ ജീവസത്ത. അപ്പൊ നമ്മളുടെ എന്താണ് ജീവാത്മാവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? ഒരു ശരീരത്തിൽ മരണത്തിന് ശേഷം എന്താ നടക്കുക? ഒരു ശരീരത്തിൽ നിന്ന് വേറെ ശരീരത്തിലേക്ക് പോകും, അല്ലേ? അപ്പൊ പക്ഷെ അപ്പൊ എന്താണ് കൂടെ കൊണ്ടുപോകുന്നത്? ജീവിത സങ്കല്പങ്ങൾ, നമ്മളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ആ ജീവാത്മാവിന്റെ കൂടെ പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അതെങ്ങനെയാണ്? ഒരു കാറ്റ് വീശുമ്പോ ഒരു പൂവിന്റെ സുഗന്ധം കൂടെ പോകുന്നുണ്ട്. പക്ഷെ കാറ്റും സുഗന്ധവും വേറെ വേറെയാണ്. പക്ഷെ നമുക്ക് വേർതിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? ഇല്ല. കാറ്റിന്റെ കൂടെ സുഗന്ധം പോകും, അല്ലെ? അതുപോലെ ഈ ജീവാത്മാവ് പോകുമ്പോ നമ്മളുടെ ഈ ഭൗതിക ലൈഫില് നമ്മൾക്ക് എന്തൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നോ അതിനെയും ചേർത്താണ് കൊണ്ടുപോകുന്നത്. നമ്മുടെ കർമ്മങ്ങളെയും ചേർത്ത് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നത്, അല്ലെ? അതായത് ഒരു പാപം ചെയ്താൽ അതിന്റെ ഫലം അനുഭവിക്കാനായിട്ട് അതും നമ്മൾ പേറിക്കൊണ്ടല്ലേ പോകുന്നത്. അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. എന്നിട്ട് എന്താ ഉണ്ടാവുന്നത്? നമുക്ക് വേറൊരു ശരീരം സ്വീകരിക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്, അല്ലെ? അപ്പൊ ഇവിടെ 84 ലക്ഷം പലതരത്തിലുള്ള ജീവിവർഗങ്ങളാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിടങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് എന്താണ്? അപ്പൊ അവർക്കും അടുത്ത പുതു ജന്മം നമ്മൾ എടുത്തു. ആ ജന്മത്തിൽ എന്താണ്? എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ടാവും. ആ ഇന്ദ്രിയങ്ങൾ ത്രൂ എന്താണ്? ഏത് ശരീരമാണോ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത് അതിനെ നമ്മൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയാണ്. ഓരോരുത്തർക്കും ആഗ്രഹങ്ങൾ വേറെ വേറെ ആയിരിക്കും. ഇപ്പൊ ഒരു നായക്ക്, പട്ടിക്ക്, പൂച്ചയ്ക്കൊക്കെ വേറെ വേറെ ഇതാണ്. ഇപ്പൊ കാക്ക എന്ന് പറയുന്നത് എന്താണ്? സ്കാവഞ്ചർ ആണ്, അല്ലെ? അത് എന്തിനെയാണ് ഇഷ്ടപ്പെടുന്നത്? എന്താ ചീഞ്ഞളിഞ്ഞിട്ടുള്ള സാധനങ്ങൾ, അതിനോടാണ് കൂടുതൽ ഇഷ്ടം. തേനീച്ചയ്ക്ക് നമ്മൾ കഴിഞ്ഞ അധ്യായത്തില് രജോ ഗുണത്തിൽ വരുമ്പോ എന്താണ്? എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും, എപ്പോഴും തേനുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെ തേനീച്ച. അതിന്റെ കംസത്തിനോ അത് പാലിനെയും വെള്ളത്തിനെയും തിരിച്ചറിഞ്ഞുകൊണ്ട് ശുദ്ധമായിട്ടുള്ളത് എന്തോ അത് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് സത്വഗുണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഏത് തരത്തിലുള്ള ശരീരമാണോ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത് ആ ശരീരത്തിന്റെ ഗുണങ്ങൾക്ക് അനുസരിച്ച് നമ്മൾ ആസ്വദിക്കുന്നു ഈ ഇന്ദ്രിയങ്ങളെ വെച്ചിട്ട് എന്നാണ് പറയുന്നത്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാനിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാനചക്ഷുഷക. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏത് തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ ജീവാത്മാവ് ഇങ്ങനെ ശരീരം വിട്ടുപോകുന്നു. അപ്പൊ നമ്മളൊരു മൂഢനായിട്ടുള്ള ആൾക്കാർ, നമ്മളുടെ 90% ആൾക്കാരും അങ്ങനെ തന്നെയാണുള്ളത്. നമ്മൾക്ക് അറിയോ ഈ ശരീരം? നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഇതിനു മുമ്പ്? നമ്മുടെ ശരീരം ഈ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം എവിടേക്കാണ് പോകാൻ പോണേ? നമ്മൾ ആലോചിക്കാറുണ്ടോ? ഇല്ല. അവർക്ക് ഈ ശരീരത്തിന് എന്താ സംഭവിക്കണമെന്ന് അറിയില്ല. ആൻഡ് പിന്നെന്താ? അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് ഏത് ജന്മമാണ് നമ്മൾക്ക് കിട്ടാൻ പോകുന്നതെന്ന് നമ്മൾക്ക് അറിയില്ല. പക്ഷേ ഈ ഭഗവത്ഗീത പോലെ ഒരു പുസ്തകം ആത്മീയമായിട്ട് പഠിച്ച ഒരാൾക്ക് അറിയാം എന്താണെന്ന്. നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ച് നമ്മൾ മരിക്കുന്ന സമയത്ത് എന്തിനെ കുറിച്ചാണോ ആലോചിക്കുന്നത് അതിനനുസരിച്ച് നമുക്കൊരു ശരീരം ഭഗവാൻ തരും. ആ ശരീരത്തില് നമ്മുടെ കർമ്മങ്ങൾ അനുസരിച്ച് 3 പ്രകൃതി ഗുണങ്ങൾ ഉണ്ടാവും. അതിൽ സത്വഗുണമോ രജോ ഗുണമോ തമോ ഗുണമോ ആണ് നമ്മൾക്ക് മുന്തി നിൽക്കുന്നത് എന്നുള്ളത് നമ്മുടെ ഈ ജന്മത്തിലെ പ്രവൃത്തികളെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ അവർക്ക് അറിയാൻ എന്തെന്ന്? ചീത്ത കർമ്മങ്ങൾ ചെയ്യരുത്, എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് പാപവും പുണ്യവും ഇല്ല. അതുപോലെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാല് നമ്മൾക്ക് ഭഗവത് ധാമത്തിലേക്ക് പോവാം. അല്ലെങ്കിൽ അത്രയും എന്താണ്
പ്രാപ്യ പുണ്യകൃതാം ലോകാൻ, അത്രയും നല്ല ഒരു കുടുംബത്തില് വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ പോയിട്ട് നമുക്ക് ജനിക്കാം. അതും മനുഷ്യനായിട്ട് ജനിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ അതിനും ഗ്യാരണ്ടി ഇല്ല. നമ്മുടെ മൃഗങ്ങളായി ജനിക്കാം, അല്ലെങ്കിൽ പാതാള ലോകങ്ങളിലേക്ക് വരെയും പോവാം എന്നുള്ളതാണ് പറയുന്നത്. അത് ഈ ജ്ഞാനത്തിന്റെ അകക്കെണ്ണ് തെളിഞ്ഞവർക്ക് ഇത് കറക്റ്റ് ആയിട്ട് അറിയും, വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ അറിയും. പക്ഷെ മൂഢന്മാർ എന്താ വിചാരിക്കുന്നത്, ഈ ഇത് ശാശ്വതമാണ് നമ്മളുടെ ഈ ജന്മം എന്ന് പറയുന്നത്, ഇത് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല എന്നുള്ള ഇതില് മുഴുകി അതിനനുസരിച്ചുള്ള പ്രവർത്തികൾ, എന്താണ് നമ്മൾ നമ്മൾക്ക് ഇന്ദ്രിയ അനുഭൂതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മാത്രമായിട്ട് ജീവിക്കുകയാണ് അവർ ചെയ്യുന്നത്. യദന്തോ യോഗിനശ്ചൈനം പശ്യന്താത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യ ചേതസക. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് എന്ന് കാണാൻ കഴിയില്ല. അപ്പൊ ഇതെന്താണ്, ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക്. അപ്പൊ ഇതാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് എന്താണ്, നമ്മൾ എന്താ ചെയ്യുക? അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാനെ കുറിച്ച് നമ്മൾക്ക് എല്ലാം മനസ്സിലായി. ഓക്കെ, നമ്മള് ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചു ഇപ്പൊ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് ഭഗവാന്റെ നാമത്തിൽ പോയി കഴിഞ്ഞാലും ഈ നാമജപം അവസാനിക്കുന്നില്ല. ഇത് അതേ പ്രോസസ്സാണ്, ഇതിന്റെ ഒരു പരിശീലനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ യഥാർത്ഥ ജീവിതം എവിടെയാണ് ആരംഭിക്കുന്നത്? ഭഗവത് ധാമത്തിൽ എത്തുമ്പോൾ. അവിടെ നിന്നാണ് നമ്മൾ സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നത്, ശരിക്കും ഭഗവാനെ വെച്ച് സേവനങ്ങൾ. ഇത് നമ്മൾ എന്താണ്, ഒരു അർച്ചവിഗ്രഹത്തിനെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. യഥാർത്ഥ ഭഗവാനെ നമ്മൾ പൂജിക്കാൻ തുടങ്ങുന്നത് എവിടെ വെച്ചിട്ടാണ്? ഭഗവാന്റെ അടുത്ത് ചെന്നിട്ടാണ്, നേരിട്ട് കണ്ടിട്ടാണ്. അതാണ് ഭഗവദ്ധാമം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തി എന്താണ് ചെയ്യുക? നിരന്തരം ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെടും. അല്ല എനിക്ക് ആത്മസാക്ഷാത്കാരം ലഭിച്ചു, ഇനി ഞാൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതല്ല, അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. അപ്പൊ അവർക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് കാണാൻ പറയുമ്പോൾ ഇപ്പൊ ഭൗതിക ലോകത്തില് നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ എങ്ങനെയും രക്ഷപ്പെടണം എന്നുള്ള ഒരു മോഹം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണം. പക്ഷെ അതിനെന്താണ്, മനോവികാസം അവരെന്താണ്, അത് നേരത്തെ പറഞ്ഞില്ലേ, പോളിഷ് ആയിട്ടുള്ള ആൾക്കാർ, ആത്മസാക്ഷാത്കാരം ലഭിക്കാത്ത ആൾക്കാര് എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും ഈ ലോകത്തെ എന്താണ് സംഭവിക്കുന്നത് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മൾ അതിന്റെ ഉള്ളിലാണ് മുഴുകിയിരിക്കുന്നത്. യഥാദിത്യാഗതം തേജോ ജഗത്പാസയതേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നവയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഇന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ ആത്മീയ ആകാശത്തില് ഭഗവാന്റെ പ്രകാശം എന്താണ്? ബ്രഹ്മജ്യോതി. ആ ബ്രഹ്മജ്യോതിയിൽ നിന്നുള്ള പ്രകാശമാണ് സൂര്യനിലും ചന്ദ്രനിലും തട്ടിയിട്ട് താഴത്തേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ സൂര്യപ്രകാശം കൊണ്ടാണ് ചന്ദ്രന്റെ പ്രകാശം കൊണ്ടാണ് ഈ മരങ്ങളെല്ലാം നന്നായിട്ട് വളർന്ന് വലുതായി. അതായത് വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടാവണമെങ്കിൽ ചന്ദ്രന്റെ പ്രകാശം വേണം അത്രേ. അപ്പൊ ഇതെല്ലാം എവിടെ നിന്ന് വരുന്നതാണ്? ഭഗവാന്റെ തേജസ് തന്നെയാണ് എന്ന് പറഞ്ഞു തരികയാണ് ഭഗവാൻ. കാമാവിശ്യാച്ച ഭൂതാനി ധാരയാമ്യാഹമോജസ പുഷ്ണാമീ ചൗഷധീ സർവ സോമോ ഭൂത്വാ രസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപോകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. ഇവിടെ പറയുന്നത് കണ്ടോ ഭഗവാൻ, ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപോകി. ഇപ്പൊ നമ്മൾ കണ്ടു ഒരുപാട് ഗ്രഹങ്ങൾ. ഇപ്പൊ നമ്മൾ ചന്ദ്രനും സൂര്യനൊക്കെ നമ്മളുടെ ഇതില് പുരാണങ്ങളില് വന്നു കഴിഞ്ഞിട്ട് ഗ്രഹങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാണുന്ന കോടാനുകോടി സ്റ്റാർസ് ഉണ്ട് അല്ലെ, നക്ഷത്രങ്ങൾ, അവയെല്ലാം എന്താണ്, ഗ്രഹങ്ങളായിട്ടാണ് പറയുന്നത്. അപ്പൊ ഓരോ ഗ്രഹത്തിലും ഉൾപോകി. അപ്പൊ ഭഗവാൻ എല്ലാ ഗ്രഹത്തിലും ഉള്ളിലോ പോയി കഴിഞ്ഞിട്ട് എന്താ ഉണ്ടാവുക? ആ ശക്തി കൊണ്ട്, ഭഗവാന്റെ ശക്തി കൊണ്ട് നിലനിർത്തുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലേ, അതിന്റെ ഭ്രമണപഥം എന്ന് പറയുന്നതൊക്കെ സാങ്കല്പികാണെന്ന് പറയുക. പക്ഷെ അത് യഥാർത്ഥത്തിൽ ആരാണ് അത് പിടിച്ചു നിർത്തുന്നത്? ഭഗവാന്റെ ശക്തിയാണ്. അപ്പൊ ഞാനാണ് പിടിച്ചു നിർത്തുന്നത് എന്ന് ഭഗവാൻ പറയുകയാണ്. അതുപോലെ തന്നെ ചന്ദ്രനിലും ഭഗവാൻ തന്നെയാണ്. എന്നിട്ട് എന്താണ്, വെജിറ്റബിൾസിനൊക്കെ സോമരസം കൊടുക്കുമ്പോഴാണ് വെജിറ്റബിൾസ് ഒക്കെ വലുതായിട്ട് വരിക എന്നാണ് പറയുന്നത്. അപ്പൊ ആ നിലാവ് നമ്മൾ പറയുമല്ലോ, അപ്പോ അത് ഉണ്ടാക്കുന്നത് ആരാണ്? അതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഏത് ഗ്രഹങ്ങൾ എടുത്തോടെ അവിടെ എല്ലാം എന്റെ ശക്തി മാത്രമാണ് എന്ന് പറയാണ് ഭഗവാൻ. അഹം വൈശ്വാനരോ ഭൂത പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാനസമായുക്ത പച്ചാമ്യന്യം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു.
അപ്പൊ നമ്മൾക്ക് പറഞ്ഞു അല്ലെ, എന്താണ് അത് അപാനവായു, ഉദാനവായു, അങ്ങനത്തെ ഇതൊക്കെ എല്ലാം ഉണ്ട് അല്ലെ നമ്മുടെ ശരീരത്തില്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, നമ്മുടെ ഉള്ളിലുള്ള നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നത് ആരാണ്? ദഹനാഗ്നിയാണ്. അത് ഭഗവാനാണ് എന്ന് പറയാണ്. അപ്പൊ ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന്, അപ്പൊ നമ്മൾ ഉള്ളിലേക്കും ശ്വസിക്കുന്നുണ്ട്, പിന്നെ ഉച്ഛ്വസിക്കുന്നുണ്ട് അല്ലെ, പുറത്തേക്കും തരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒപ്പം എന്താണ് വരുന്നത്? 4 തരത്തിലുള്ള ആഹാരങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ ചവച്ചരയ്ക്കുന്ന ആഹാരങ്ങളുണ്ട്, അലിയിച്ചിറക്കുന്ന ആഹാരങ്ങളുണ്ട് അല്ലെ, അതുപോലെ തന്നെ എങ്ങനെയാണ് വിഴുങ്ങുന്ന ആഹാരമുണ്ട്, കുടിക്കുന്ന ആഹാരമുണ്ട്. ഈ 4 തരത്തിലുള്ള ആഹാരങ്ങളാണെങ്കിലും അതിനെ ദഹിപ്പിക്കുന്നത് ആരാണ്? ഭഗവാനാണ് എന്ന് പറയാണ്. നമ്മൾ ഒന്നും അറിയുന്നില്ല അല്ലെ, നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമ്മൾ എന്തെങ്കിലും ആലോചിക്കാറുണ്ടോ, ഇതെങ്ങനെ ജയിക്കണം എന്ന് എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ? അതുപോലെ തന്നെ ചില സമയത്ത് നമ്മൾ ഭക്ഷണങ്ങൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അസിഡിറ്റി ഫോം ആവും, ഗ്യാസ് ഫോം ആവും അല്ലെ. അപ്പോ എന്താണ്, അപ്പൊ ദഹനം ശരിക്കും നടക്കില്ല. അപ്പൊ എല്ലാ പ്രോസസ്സ് കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. സർവസ്യ ചാഹം കൃതി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമബോഹനം ച വേദേശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. ഇവിടെ എന്താ പറയുന്നത്? ഇത് ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ. സർവസ്യ ചാഹം കൃതി സന്നിവിഷ്ടോ. ഇവിടെ ഭഗവാൻ ഈ ശ്ലോകത്തിലാണ് നമ്മളോട് എന്ത് പറയുന്നത്? സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു, പരമാത്മാവായിട്ട് ഞാൻ എല്ലാവരുടെ ഹൃദയത്തിലുണ്ടെന്ന് പറയുന്ന ശ്ലോകമാണിത്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ. പിന്നെന്താണ്? സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? എല്ലാവരുടെയും ഹൃദയത്തിൽ ഞാൻ പരമാത്മാവായിട്ടുണ്ട്. അവർക്ക് ഒരാൾക്ക് ഓർമ്മശക്തി കൊടുക്കുന്നതും ഞാനാണ്, ജ്ഞാനം കൊടുക്കുന്നതും ഞാനാണ്, മറവിയും ഞാൻ തന്നെയാണ്. ഇപ്പൊ നമ്മൾക്കറിയാമല്ലേ, ഇപ്പൊ നമ്മളുടെ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്തെങ്കിലും സാധനമൊക്കെ എവിടെയെങ്കിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ മറക്കും. ഇപ്പൊ എസ്പെഷ്യലി മൊബൈൽ ഫോണിൽ കണ്ണട, സ്പെക്സ് എവിടെ വെച്ചു എന്നേ നമ്മൾക്ക് അറിയുന്നുണ്ടാവില്ല. അത് എവിടെയോ വെച്ച് നമ്മൾ നടക്കുന്നുണ്ടായിരിക്കും. അത്രയാണ് നമ്മുടെ ഓർമ്മ. അപ്പൊ ആ ഓർമ്മിക്കാനുള്ള ആ ഒരു ശക്തി തരുന്നത് ആരാണ്? ഭഗവാനാണ്. ഇപ്പോ നമ്മള് ഇപ്പൊ ക്ലാസ് എടുക്കാനായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോ പറയുമ്പോ ഇപ്പൊ നമ്മൾക്ക് പറയാനുള്ള ആ ഇത് വരുന്നത് നമ്മൾക്ക് ഓർമ്മശക്തിയിൽ വരണം. അപ്പൊ അത് എന്താണ് ഭഗവാൻ നമ്മളെ പറയാൻ വെക്കുന്നത്, അതാണ് നമ്മൾ പറയുന്നത് അല്ലെ. അപ്പോ അതെല്ലാം ഓർമ്മ വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം വേണം. അതുപോലെ തന്നെയാണ് മറവി. ഇപ്പൊ മറവി എന്ന് പറയുമ്പോ ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ വരുമ്പോ എല്ലാം ഓർമ്മയുണ്ടാവും, കഴിഞ്ഞ ജന്മങ്ങള്. അപ്പൊ അങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കും, എന്തൊന്നും ഇനി എനിക്കൊരു ജന്മം വേണ്ട ഭഗവാനെ, എന്നെ കഷ്ടപ്പെടുത്തരുത്, ഞാൻ ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ച് ജീവിക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് ജനിക്കുമ്പോഴോ മറന്നു പോവാണ്. ഭഗവാൻ ആരാണെന്ന് പോലും കുട്ടിക്ക് അറിയില്ല. അമ്മയും അച്ഛനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഇത് ഭഗവാൻ എന്നൊക്കെ അവർക്ക് മനസ്സിലാവുന്നത് അല്ലെ. അപ്പോ ആ ഒരു അവസ്ഥയാണ് നമ്മൾക്കുള്ളത്. അപ്പൊ ആ മറവി, പക്ഷെ ഒരു കണക്കിന് അത്തരം മറവികൾ നല്ലതാണ്. കാരണം എന്താണ്? ഇപ്പൊ നമ്മൾക്ക് ഈ ജന്മങ്ങൾ മുഴുവൻ ഓർമ്മയുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ഒരു ജീവിതം നമ്മൾക്ക് നയിക്കാനായിട്ട് സാധിക്കൂ. എപ്പോഴും നമ്മൾക്ക് റിഗ്രറ്റ് ആയിരിക്കും, നമ്മൾ എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തത്, നമ്മൾ ആരോടൊക്കെയാണ് ക്രൂരത ചെയ്തത്, എങ്ങനെയാണ് ഭഗവാന്റെ മുഖത്ത് നമ്മൾ നോക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾക്ക് തോന്നാം അല്ലെ. ഭഗവാന്റെ നാമത്തിലേക്ക് എങ്ങനെ പോകണത് എന്നൊക്കെ നമ്മൾക്ക് തോന്നാം. പക്ഷെ അതിന് പകരം ഭഗവാൻ ഒരു അനുഗ്രഹം തന്നേക്കാണ്, നിങ്ങൾ മറന്നു പോയിക്കോളൂ. പക്ഷെ എന്ത് വേണം? മനുഷ്യ ജന്മമാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഭഗവത്ഗീത ബുക്കിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. അത് അനുസരിച്ച് പ്രവർത്തിച്ച് എന്റെ അടുത്തേക്ക് വരൂ എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. ആ മറവി ഉള്ളത് കൊണ്ടാണ് നമ്മൾക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റണത് അല്ലെ. അല്ലെങ്കിൽ ചിലപ്പോ എപ്പോഴും ആ റിഗ്രറ്റ് ആണ് മനസ്സിലുണ്ടാവുക. അപ്പൊ സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാം ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. എല്ലാ വേദങ്ങളുടെയും ഇപ്പൊ വേദങ്ങളിലൂടെ എന്താ, ആരെ പറ്റി അറിയണം എന്ന് പറഞ്ഞത്? കൃഷ്ണനെ പറ്റി അറിയണം, ഭഗവാനെ പറ്റി അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഈ വേദങ്ങൾ രചിച്ചിട്ടുള്ളത്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പൊ വേദങ്ങളെ ഉണ്ടാക്കിയത് നമ്മള് വ്യാസദേവനാണെന്ന് പറഞ്ഞു. പക്ഷെ ബ്രഹ്മാവിൽ നിന്നാണ് വ്യാസദേവന് അറിവ് വരുന്നത്. ബ്രഹ്മാവിന് വേദജ്ഞാനം കൊടുത്തത് ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ ആരുടെ നിന്നാണ് വേദജ്ഞാനം എല്ലാവരിലും വന്നിട്ടുള്ളത്? ഭഗവാനിൽ നിന്നാണ്. അപ്പൊ എല്ലാം വന്നിട്ടുള്ളത് ഭഗവാനാണ്. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവജ ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്ചതേ. പുരുഷന്മാർ 2 വിധം, തെറ്റ് പറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾ തെറ്റുപറ്റാവുന്നവരാകുന്നു, ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ദ്വാമിമൗ 2 തരത്തിലുള്ള പുരുഷന്മാരുണ്ട്. ഇവിടെ അതാരൊക്കെയാണ്? നിത്യബദ്ധ, ഇവിടെ പുരുഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരാണ് എന്നുള്ള അർത്ഥത്തിലല്ല കേട്ടോ. എല്ലാ ഭൗതിക സൃഷ്ടികളെയും ചേർത്തിട്ടാണ് പറയുന്നത്. ജീവഗണന്റെ 2 തരത്തിലാണ്. നിത്യബദ്ധ എന്ന് പറയുന്നതാണ് നമ്മൾ. അതായത് നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ ഭൗതിക സുഖങ്ങളിൽ മുഴുകിയിട്ട് വീണ്ടും വീണ്ടും
ആ ജന്മമൃത്യു ജരാവ്യാധി സർക്കിളിൽ വരുന്നിട്ട് 3 പ്രകൃതി ഗുണങ്ങൾക്ക് അധീനരായി പ്രവർത്തിക്കുന്നു. ഈ 3 പ്രകൃതി ഗുണങ്ങൾക്ക്, അതായത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണത്തിന് മേലെ വിശുദ്ധ സത്വത്തിൽ ഇരിക്കുന്ന ആൾക്കാരാണ് നിത്യസിദ്ധ എന്ന് പറയുന്നത്. അവരെവിടെയാ ഉണ്ടാവുക? ആത്മീയ ലോകത്താണ് ഉണ്ടാവുക. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള ആൾക്കാർക്ക് തെറ്റുപറ്റാം, പക്ഷെ ആത്മീയ ലോകത്തിലുള്ള ആൾക്കാർക്ക് തെറ്റുപറ്റുകയില്ല. അപ്പൊ നമ്മൾക്ക് 4 ഇംപെർഫെക്ഷൻസ് പറയും സാധാരണ. നമ്മൾ ഇന്ദ്രിയങ്ങൾ പെർഫെക്റ്റ് അല്ല എന്ന് പറയും. അതുപോലെ ചീറ്റിംഗ് പ്രൊപ്പൻസിറ്റി, നമ്മൾക്ക് തെറ്റ് ചെയ്യാനുള്ള പ്രവണത ഉണ്ടാവും, നുണ പറയാനുള്ള പ്രവണത ഉണ്ടാവും. അങ്ങനത്തെ ഇങ്ങനത്തെ ചീത്ത കാര്യങ്ങൾ നമ്മൾക്ക് ജന്മനാ നമ്മൾക്ക് ഈ പ്രകൃതി ഗുണങ്ങൾ കൊണ്ട് കിട്ടുന്നതാണ്. എന്നാൽ നിത്യസിദ്ധരായിട്ടുള്ള ആൾക്കാർക്ക് ഇത്തരം വൈകല്യങ്ങളൊന്നുമില്ല. അവര് ഭഗവാന്റെ മാതിരി തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിരിക്കും, നിത്യസിദ്ധരായിട്ടുള്ള ആൾക്കാര്. ആൻഡ് അവർ ഭഗവാന്റെ സേവകന്മാരായിട്ട് സന്തോഷപൂർവ്വം ജീവിക്കുകയായിരിക്കും ചെയ്യുന്നത്. അവിടെ ദുഃഖങ്ങളില്ല ആത്മീയ ലോകത്ത്. അപ്പൊ ഇവിടെ അർജുനനെയാണ് കാണിക്കുന്നത് അല്ലെ. അർജുനനെ നോക്കൂ, അർജുനൻ ഒരു കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ എത്ര കോൺസെൻട്രേഷൻ ആയിരുന്നത്. അപ്പൊ അന്ന് ശിഷ്യന്മാരോടൊക്കെ എല്ലാം പരീക്ഷ നടത്തുമ്പോ ഓരോരുത്തരോടും ചോദിക്കും. യുധിഷ്ഠിരനോട് ചോദിക്കും, അതുപോലെ നകുലനോട്, ഓരോരുത്തരോട്, ഭീമനോടൊക്കെ ചോദിക്കും. അതുപോലെ കൗരവന്മാരോട്, എല്ലാവരോടും ചോദിക്കുമ്പോൾ അവരൊക്കെ ഉത്തരം പലതായിരുന്നു. ചിലര് പറയും ഈ വൃക്ഷത്തില് ഇത് പറയും ആ പക്ഷിയുടെ കണ്ണിയാണ് എഴുതി വീഴ്ത്തേണ്ടതെന്ന് പറയും ആദ്യം ദ്രോണാചാര്യര്. എന്നിട്ട് ചോദിക്കും ഇത് ഓക്കെ നിങ്ങൾ എങ്ങനെയാണ് യുധിഷ്ഠിര കാണുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഉത്തരങ്ങളാണ്. ചിലരെന്താ പറയാ, ഞാൻ മരത്തിനെ ഫുൾ കാണുന്നു എന്ന് പറയും. ചിലർ പറയും ഞാൻ ഇലകളെ കാണുന്നു എന്ന് പറയും. ചിലർ പറയും ഞാൻ ശാഖകളെ കാണുന്നു. ചിലർ പറയും ഞാൻ ഇലകളെയും ശാഖകളെയും കാണുന്നു. ചിലർ പറഞ്ഞു പക്ഷിയെ കാണുന്നു എന്ന് പറയും. അപ്പൊ അതും കഴിഞ്ഞ് അർജുനന്റെ അടുത്തെത്തുമ്പോ അർജുനൻ പറയും ഞാൻ ആ കണ്ണു മാത്രമാണ് കാണുന്നത് ഗുരുജി എന്ന് പറയാണ്. അപ്പൊ അവിടെയാണ് നമ്മുടെ കോൺസെൻട്രേഷൻ, പോയിന്റഡ് അറ്റൻഷൻ എന്ന് പറയും. അപ്പൊ അതുപോലെയാണ് വ്യവസായാത്മിക ബുദ്ധി. നമ്മൾക്ക് എന്താണ് വേണ്ടത്? നമ്മൾ ഭഗവത്ധാമത്തിൽ എത്തണം, അതിനു വേണ്ടിയായിരിക്കണം എൻ്റെ ലൈഫ് എന്നുള്ള ആ ഏകാഗ്രതയോടുകൂടി നമ്മൾക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാല് നമ്മൾക്ക് അവിടെ എത്താനായിട്ട് സാധിക്കും. ഇപ്പൊ അർജുനനൊക്കെ ആ ഒരു ഏകാഗ്രതയുള്ള ഒരാളായിരുന്നു. അപ്പൊ എന്താ ഉണ്ടാവാം, നമ്മൾക്ക് ഈ നിത്യബദ്ധ എന്നുള്ള ആ ഒരു ലെവലിൽ നിന്ന് നമ്മൾക്ക് എന്താവാം, നിത്യസിദ്ധ ലെവലിലേക്ക് മാറാം. തെറ്റ് പറ്റാത്ത ആത്മീയ ലോകത്തിലുള്ള ജീവാത്മാക്കളായിട്ട് മാറാനായിട്ട് നമ്മൾക്ക് സാധിക്കും. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ ബിഭർത്യാവ്യയ ഈശ്വരക. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനി പരമാത്മാവ്, ഇനി ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ, ഇവരെ കൂടാതെ. അപ്പൊ ഇപ്പൊ നമ്മൾ എന്തിനെ കുറിച്ചിട്ടൊക്കെയാണ് പറഞ്ഞത്? ജീവാത്മാവിനെ കുറിച്ചിട്ട് പറഞ്ഞു അല്ലെ, ഈ പ്രകൃതിയെ കുറിച്ചിട്ട് പറഞ്ഞു. അത് ഇനി ഇവരെ കൂടാതെ എന്താണുള്ളത്? പരമപുരുഷന. ഇനി ആരാളുള്ളത് ഇതില്? ഉള്ളിലുള്ളത് നമ്മുടെ ജീവാത്മാവിന്റെ കൂടെ നമ്മുടെ ഹൃദയത്തിൽ ആരാണുള്ളത്? പരമാത്മാവ്, അവ്യയനായിട്ട് ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ എല്ലാ ലോകങ്ങളിലും, ഇപ്പൊ ഇത് നമ്മൾ പൂർവ്വലോകം, ഇപ്പൊ പാതാള ലോകമുണ്ട്, സ്വർഗ്ഗലോകങ്ങളുണ്ട് അല്ലെ. എല്ലാ ലോകങ്ങളിലും, അതുപോലെ ആത്മീയ ലോകമാണെങ്കിലും എന്താ ഉണ്ടാവുക? ഭഗവാനുണ്ട്. അവിടെ പരമാത്മാ രൂപത്തിൽ ഇരിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? ഭഗവാൻ അവിടെ സന്നിഹിതനാണ് അല്ലെ ആത്മീയ ലോകത്ത് സ്വയം. അപ്പൊ ഇവിടത്തെ നമ്മളുടെ പാതാളം, സ്വർഗം ഇതെന്നൊക്കെ പറയൂല, അങ്ങനെയുള്ള 3 ലോകങ്ങൾ പൊതുവെ പറയാ നമ്മള്. ആ 3 ലോകങ്ങളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തില് ഭഗവാനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ ജീവാത്മാക്കളെ പുലർത്തിപ്പോരുന്നത് ആരാണ്? പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനാണ് എന്ന് പറഞ്ഞു തരാണ്. ഉത്തമ പുരുഷത്വന്യ യസ്മാക്ഷരമതീതോഹം അക്ഷരാദവിചോത്തമഃ അദോസ്മി ലോകവേദേച്ച പ്രതിത പുരുഷോത്തമഃ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയാൻ എന്താണ് കാരണം? നിങ്ങളുടെ ചോദ്യമാണ് കേട്ടോ. എന്താണ് കാരണം? ഭഗവാൻ ഇന്ദ്രിയ അതീതനാണ്. കാരണം ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാന്റെ ശക്തിയാണ് ഈ 3 പ്രകൃതി ഗുണങ്ങളും. മായാശക്തി എന്ന് പറയുന്നത് അത് ഭഗവാന്റെ അധീനതയിലാണുള്ളത്. ആ മായാശക്തിക്ക് ഭഗവാന്റെ മേലെ പോകാൻ പറ്റില്ല, ഭയമാണ് ഭഗവാനെ അല്ലെ. അപ്പൊ അത് കാരണം ഭഗവാൻ എന്താണ്? ഇന്ദ്രിയ അതീതനാണ്. പിന്നെ ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതൻ. എന്താണ് ക്ഷരം എന്ന് പറയുന്നത്? നശിക്കുന്നത്. അതാണ് നമ്മളുടെ ഭൗതിക ശരീരം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഭൗതിക ശരീരത്തിലുള്ള അക്ഷരങ്ങൾ ഏതാക്കിയാണ്? ശാശ്വതമായിട്ടുള്ളത് ഏതാണ്? നമ്മുടെ ജീവാത്മാവ്. നമ്മുടെ ജീവാത്മാവ് ശാശ്വതനാണ് അല്ലെ. അപ്പോ ഈ ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും എന്താണ്? അതീതനാണ്.
ഭഗവാൻ മനെ ക്ഷരൻ എന്നും പറയാൻ പറ്റില്ല, അക്ഷരൻ എന്നും പറയാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടാണ്? രണ്ടും ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഈ ക്ഷരമായിട്ടുള്ള ശരീരവും ഭഗവാനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്, അക്ഷരമായിട്ടുള്ള നശിക്കാത്ത ജീവാത്മാവും സൃഷ്ടിച്ചത് ഭഗവാനാണ്. അവരെല്ലാം ഭഗവാന്റെ അധീനതയിലാണ്. ഇനി എന്താണ്? സർവശ്രേഷ്ഠനാണ് അല്ലെ? നമ്മൾ പറഞ്ഞു 6 സവിശേഷ ഗുണങ്ങളുണ്ട് ഭഗവാന്. അത് എന്താണ്? പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്ഛതി, എല്ലാം പൂർണ്ണമാണ് ഭഗവാൻ. ഒരു കാൻഡിലിൽ നിന്ന് നമ്മൾ വേറെ കാൻഡിലുകളൊക്കെ എടുത്തിട്ട് വരും നിൽക്കും. അപ്പൊ അതേ പ്രകാശം നമുക്ക് തോന്നാം. പക്ഷെ ആ സോഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ആ കാൻഡിലാണ്. ആ കാൻഡിലിൽ നിന്ന് എന്തെങ്കിലും കുറഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ എന്താണ്? അപ്പൊ ഒരു പൂർണ്ണത്തിൽ നിന്ന് എന്തെടുത്തു കഴിഞ്ഞാലും അത് പൂർണ്ണമായി നിലനിൽക്കുന്നതാണ് ഭഗവാന്റെ പ്രത്യേകത. ഇവിടെ 1 - 1 0 എന്നുള്ള കൺസെപ്റ്റ് അല്ല. 1 - 1 1 എന്നുള്ള കൺസെപ്റ്റ് ആണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മേലെയാണ് ഈ അറിവ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ഈ ലോകരും വേദങ്ങളും എല്ലാവരും എന്താണ്? പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ പുരുഷന്മാരില് ഉത്തമനാണ്. നമ്മൾ പറഞ്ഞൂലെ ജന്മാദ്യസ്യ ഭാഗവതത്തിലെ ശ്ലോകം. അപ്പൊ അല്ല ഓരോന്നിനും എന്താ പറയുന്നത്? അച്ഛനാണ്, അഭിയനാണ്, ജനിക്കാത്തവനാണ്. നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ അത്രയും വ്യാപ്തമാണ്. വിശ്വരൂപം എങ്ങനെയാണ് ഭഗവാൻ കാണിച്ചത്? നമ്മൾക്ക് ആദിയും അന്തവും മധ്യവും ഇല്ലാണ്ടാണ് കാണിച്ചത് അല്ലെ? അതുപോലെ തന്നെ ഉത്തരയുടെ ഗർഭത്തിൽ പോയപ്പോഴോ ഒരു എന്താണ് തമ്പിന്റെ ഒരു തള്ളവിരലിന്റെ പെരുവിരലിന്റെ വലുപ്പത്തിലാണ് ഭഗവാൻ പോയത്. ഭഗവാൻ ഏത് രൂപം വേണമെങ്കിൽ സ്വീകരിക്കാം, എത്ര വലിപ്പത്തിൽ വേണമെങ്കിൽ വരാം. അപ്പൊ അതെല്ലാം കൊണ്ട് എന്താണ് പറയുന്നത്? എല്ലാവരും എന്തെന്ന് പുകഴ്ത്തുന്നു ഭഗവാനെ? പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഇവിടെ എന്താണ് കാണുന്നത്? ബ്രഹ്മവിമോഹന ലീലയാണ് കാണുന്നത്. അപ്പൊ ഇതിൽ ബ്രഹ്മവിമോഹന ലീലയിൽ തന്നെ ഭഗവാന്റെ ആ പുരുഷോത്തമൻ എന്നുള്ള ആ ഒരു നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും അല്ലെ? എന്താണ്? ഗോപകുമാരന്മാരൊത്ത് ആനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. അവിടെ ഗോക്കളെയൊക്കെ മേയാൻ വിട്ട് എങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് അവര്. അപ്പൊ ഓരോരുത്തരെ വായിൽ നിന്ന് അങ്ങനെ എല്ലാവരും നമ്മൾ ഇതിനു മുമ്പ് 10 ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ചുറ്റും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നു, ചിരിക്കുന്നു, രസിക്കുന്നു. അവർ ആന കളിക്കും. ഒരാൾ കുഞ്ഞു നിന്ന് അപ്പുറത്തെ ആള് ഇവരെ മേലെ കൂടെ ഇപ്പുറത്തേക്ക് ചാടും. ഇങ്ങനത്തെ കളികളൊക്കെയാണ് അവരെ കളികൾ. അത്രയും മനോഹരമായിട്ടുള്ള കളികളാണ്. അപ്പോ എന്താണ്? ഭഗവാനെ പിടിച്ച് അവര് ഒരിക്കലും ഭഗവാൻ നല്ല സ്മാർട്ടാണ്. എപ്പോഴും ചാടേണ്ട ഗ്രൂപ്പിലേ വരുള്ളൂ. ഒരിക്കലും അപ്പൊ അതായത് ഒരാൾക്ക് അതിന്റെ മേലെ കൂടെ ചാടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്താണ്? അയാൾ ആനയാവണം. അതാണ് ആ കളി. അപ്പൊ ഭഗവാൻ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റില്ല ആർക്കും. ഭഗവാൻ എപ്പോഴും ഫസ്റ്റ് ആയിട്ട് ചാടി വരും. അപ്പൊ അത് കാരണം കൊണ്ട് അപ്പൊ അങ്ങനത്തെ രസകരമായിട്ടുള്ള കുറെ ഇതുണ്ട്. അവരെ ബാലലീലകൾ കുറെ ഉണ്ട് കേട്ടോ, ഗോപകുമാരന്മാരുമായിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോ എന്താണ്? ബ്രഹ്മാവിന് തോന്നുകയാണ് എന്താണ്? ഇത് മനുഷ്യകുട്ടിയാണ്, തീർച്ചയായിട്ടും ഭഗവാനല്ല. ഭഗവാൻ ഒരിക്കലും ഇങ്ങനെയാണ് പരമതി പ്രിയോത്തമ പുരുഷനായിട്ടുള്ള അത്രയും സർവ്വ ഐശ്വര്യങ്ങളുള്ള ഭഗവാൻ ഇങ്ങനെ താഴി എച്ചില് കഴിക്കുക എന്നൊക്കെ ഇങ്ങനെ തോന്നുകയാണ് ബ്രഹ്മാവിന്. അപ്പൊ നമ്മളുടെ ആ ബ്രഹ്മാവിന്റെ ഉള്ളിലും ഉണ്ടല്ലേ ഒരു ഞാൻ എന്നുള്ള ഭാവം, വലുതാണെന്നുള്ള ഭാവം. അതൊരിക്കലും ഭഗവാൻ പക്ഷെ എന്താണ് കാണിക്കുന്നത് നമ്മൾക്ക്? ഭഗവാന്റെ പ്രവൃത്തിയിൽ കൂടി ഞാൻ ഒന്നുമല്ല, ഞാൻ ഇവരെക്കാളൊക്കെ താഴെയാണ്, എന്റെ കൂടെയുള്ള ഗോപകുമാരന്മാരെയൊക്കെ എന്നേക്കാൾ ശ്രേഷ്ഠനാണ് എന്നുള്ള ഭാവത്തിലാണ് ഭഗവാൻ പെരുമാറുന്നത്. അതാണ് എളിമ എന്ന് പറയുന്നത്. ഭഗവാൻ നമ്മൾക്ക് കാണിച്ചു തരാണ് എങ്ങനെയാണ്. എത്രയും വിവരം ഉണ്ടായാലും എല്ലാം നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ആ ഏത് ഭാവമാണ് ഭഗവാൻ കാണിക്കുന്നത്? എളിമ എന്നുള്ള ഭാവമാണ് കാണിക്കുന്നത് അല്ലെ ഇവിടെ. അപ്പൊ എന്നിട്ട് ബ്രഹ്മാവ് വരും. ബ്രഹ്മാവ് വന്നിട്ട് എന്തായാലും ഞാനൊരു പരീക്ഷിച്ചിട്ടുള്ള കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതോട് കൂടിയിട്ട് വന്ന് എന്താണ്? പശുക്കളെ ആദ്യം തന്നെ തട്ടിക്കൊണ്ട് പോവാണ്, കാണാണ്ടാവും. അപ്പൊ ഇവരെ ഈ ഭക്ഷണമൊക്കെ കഴിച്ച് രസിച്ച് കഴിഞ്ഞ് നോക്കുമ്പോ എന്താണ്? ഏത് പശുക്കുട്ടികളും ഇല്ല, വിളിച്ചു കഴിഞ്ഞാൽ കാണുന്നില്ല. അവിടെ ഗോവിന്ദ, രാമ അങ്ങനെ ഓരോരോ പേരുകളിട്ടുണ്ട്. കാവേരി, അങ്ങനെ യമുന, അങ്ങനത്തെ പല പേരുകളാണ് ഈ പശുക്കൾക്കൊക്കെ. ഓരോ പേരും വെച്ച് ഇവര് വിളിക്കുന്നുണ്ട്, ഇവരെ ഒന്നും കാണാനില്ല. അപ്പോഴാണ് പറയുന്നത് അപ്പൊ ഞാൻ പോയി നോക്കാം, നിങ്ങൾ എവിടെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ പോവാണ്. അപ്പോ ഈ ഗോപക്കുട്ടികളെയും ബ്രഹ്മാവ് കൊണ്ടുപോവാണ് ബ്രഹ്മലോകത്തിലേക്ക്. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു കണ്ണ് തുറക്കുന്ന സമയം എന്ന് പറയുന്നത് നമ്മളുടെ 1 വർഷമാണ്. അപ്പൊ അപ്പൊ എന്താണ്? കൃഷ്ണൻ നോക്കുമ്പോ എന്താണ്? തിരിച്ചു വരുമ്പോ ആരുമില്ല. എന്നിട്ട് നോക്കുമ്പോ എന്താണ്? ഭഗവാനല്ലേ, സർവജ്ഞാനിയാണല്ലേ, എന്താ ചെയ്യാ? അപ്പൊ പോവേണ്ട സമയവുമായി. അപ്പൊ എന്ത് ചെയ്യും? തന്റെ അംശങ്ങളെല്ലാം വിസ്തരണമായിട്ട് ഭഗവാന്റെ വിസ്തരണമായിട്ട് ഓരോ കുട്ടികളായി മാറുകയാണ് ആ കുട്ടികളുടെ രൂപത്തില് ഭഗവാൻ. അങ്ങനെ അവിടേക്ക് പോവാണ്. ഗോപക്കുട്ടികളും പശുക്കളെ എല്ലാം ഭഗവാനായിട്ട്. ആ അവരുടെ അമ്മമാരെ ഒരു ഭാഗ്യമാണല്ലോ ഇതേമാതിരി ഭഗവാനെ കിട്ടുന്നത്. അപ്പൊ ആ ലീലയിലും ഭഗവാൻ എന്താണ് കാണിക്കുന്നത്? നമ്മൾക്ക് കാണിക്കുന്നത്
എന്താണ് വേറെ ആർക്കെങ്കിലും സാധിക്കൂ? ഓരോരുത്തരുടെ വിസ്തരണമായിട്ട് മാറിയിട്ട് മറ്റൊരു കോപക്കുട്ടിയാവാനായിട്ട് സാധിക്കൂ? സാധിക്കില്ല അല്ലെ? അപ്പൊ ഇതാണ് പറയുന്നത്, നിങ്ങളുടെ ഈ ഭൗതിക ദൃഷ്ടികൾക്കും ഇന്ദ്രിയങ്ങൾക്കുമെല്ലാം ഞാൻ അതീതനാണ്. നിങ്ങൾക്ക് ഒരിക്കലും എന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്, പുരുഷോത്തമനാണ് ഭഗവാൻ അല്ലെ. യോമാമേവാമ സമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭാരത. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പൊ ഈ ഭഗവാനെ കുറിച്ച് അറിയുന്ന ആള്, അതായത് ഭഗവാനാണ് എല്ലാം, എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത് എന്ന് അറിയുന്ന ഒരാൾ എന്താ ചെയ്യുന്നത്? പൂർണ്ണമായും ഇനി എനിക്കൊരു ഭൗതിക ജീവിതം വേണ്ട, ഞാൻ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് എന്റെ ഭഗവാൻ അത്രയും കാരുണ്യവാനാണല്ലേ. ഭക്തന്മാരുടെ കഥകൾ കേൾക്കുമ്പോൾ നമ്മൾക്കറിയാം, ആ കാരുണ്യവാനായിട്ടുള്ള ഭഗവാൻ തീർച്ചയായിട്ടും എന്നെ തള്ളിപ്പറയില്ല, എന്നെ തീർച്ചയായിട്ടും സ്വീകരിക്കും എന്നുള്ള ഉറപ്പോട് കൂടിയിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം ഭയാനക ഏതത് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത വരും. ഇത് നിങ്ങൾക്ക് ശരിയായിട്ട് മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെന്താണ്? വേദഗ്രന്ഥങ്ങളിലെ ഏറ്റവും അതിരഹസ്യമായിട്ടുള്ള ഭാഗമാണ്. കാരണം എന്താണ്? നമ്മൾ പറഞ്ഞു ഗുഹ്യതമം. എന്താ കാരണം? ഭഗവത്ധാമമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ആ ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥലത്തേക്ക് എല്ലാവർക്കും എൻട്രി കിട്ടി കഴിഞ്ഞാൽ നമ്മൾക്ക് എങ്ങനെയെങ്കിലും കിട്ടണം, ബാക്കിയുള്ളവർക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡല്ലേ എല്ലാവർക്കും ഉള്ളത്. അപ്പോ അതെന്താണ്? അത്രയും രഹസ്യമാണല്ലേ. അപ്പൊ ആ വാതിലിന്റെ താക്കോല് ആർക്കാണ് കൊടുക്കുള്ളൂ? ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് കൊടുക്കുള്ളൂ അല്ലേ ഭഗവാൻ. അപ്പൊ ഇവിടെ നമ്മളുടെ വിശ്വസ്തത എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ശരീരത്തിലെ ഭൗതിക മാലിന്യങ്ങൾ ഒന്നും ഉണ്ടാവരുത്, ഒരംശം പോലും ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടാവരുത്. നമ്മുടെ ശരീരം പരിപൂർണ ശുദ്ധമായിരിക്കണം. അതാണ് അവിടുത്തെ കണ്ടീഷൻ. നമ്മള് എന്താണ് ഇതിടില്ലേ, നമ്പർ ലോക്കിൽ വന്നിട്ട് ഒരു പർട്ടിക്കുലർ നമ്പർ വന്നാൽ മാത്രമാണ് അല്ലെ. അപ്പൊ ഇവിടുത്തെ നമ്പർ എന്താണ്? നമ്മുടെ ഹൃദയത്തിന്റെ പരിശുദ്ധത, പൂർണ്ണമായ ഭക്തി, ശരണാഗതിയാണ്. അപ്പൊ ഇതറിയുന്നവർ ബുദ്ധിശാലികളായും അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാവുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്നൊഴിയാം. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുകയില്ല. ഭഗവത് സേവനം ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തി സേവനം നടക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് അത്. ഈ പ്രകൃതി ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത് ബഹിരംഗ ശക്തിയാണ്. അന്തരംഗ ശക്തിയിലാണ് ഭക്തി സേവനം നടക്കുന്നത്. കാരണം നമ്മൾ ഓരോ നാമം ചൊല്ലുന്നതും അതീന്ദ്രിയ നാമങ്ങളാണ്. അപ്പൊ നമ്മൾ ആ സമയത്ത് നമ്മൾ പ്രകൃതി ഗുണങ്ങൾക്ക് അധീനരല്ല എന്ന് മനസ്സിലാക്കണം. നമ്മൾ നാമ അപരാധമില്ലാതെ പൂർണ്ണമായ ശ്രദ്ധയോടുകൂടി നാമം ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് അതീന്ദ്രിയമായിട്ടുള്ള ഭക്തി സേവനാണ്. അതെല്ലാം ഭഗവാന്റെ നാമവും രൂപവും ഭക്തി ഓരോ ഭഗവാന് ചെയ്യുന്ന സേവനങ്ങളും എന്താണ്? അതീന്ദ്രിയമാണ്. അപ്പൊ ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാബോധം ഉൾക്കൊള്ളണം. എന്ത് ചെയ്യണം? നമ്മള് ഭഗവാനെ കുറിച്ച് അറിയണം, ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. അപ്പൊ കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനങ്ങളിൽ ഏർപ്പെടുത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ടിയ ബുദ്ധിമാനായിരുന്നാലും അയാള്, അല്ലാതെ ഭൗതികമായിട്ട് എത്ര ഉയർന്ന IAS എടുത്താലും ഒരു ഡോക്ടർ ആയാലും നമ്മൾക്ക് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. അതിന്റെ ലളിതമായിട്ടുള്ള മാർഗം എന്താണ്? നാം ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ സുധാമാവിനെ കാണിക്കുന്ന ഇതിന്റെ സ്റ്റോറി നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ എന്താണ് സുധാമാവ്? ഒരിക്കലും ഭൗതിക ആഗ്രഹം കൊണ്ടല്ല സുധാമാവ് വന്നത്, ഭാര്യയുടെ നിർബന്ധം കൊണ്ടാണ് വന്നത്. കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്നിട്ട് പോലും ഒന്നും ചോദിക്കുന്നില്ല. ഭഗവാനെ കാണുമ്പോൾ ആ ഭഗവാന്റെ ഭക്തിയിൽ മുഴുകുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആ ശുദ്ധഭക്തനായിട്ടുള്ള വിരക്തിയുള്ള സുധാമാവിനാണ് ഭഗവാൻ എന്ത് കൊടുത്തത്? ഇത്രയും സുഖ സൗകര്യങ്ങൾ കൊടുത്തത്, അവരുടെ ഭാര്യ. അപ്പൊ എന്താണ്? ഒരു ശുദ്ധഭക്തനായി മാറിക്കഴിഞ്ഞാല് നമ്മുടെ ഭൗതിക കാര്യങ്ങളും കൂടി ഭഗവാൻ തന്നെ നോക്കിത്തരും. നമ്മൾ പ്രത്യേകം അതിനു വേണ്ടിയിട്ട് ഭഗവാനോട് ചോദിക്കേണ്ട കാര്യമില്ല. എല്ലാം അറിയുന്ന ഭഗവാനോട് നമ്മൾ എന്തെങ്കിലും ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാത്രം ജപിക്കുക. പഞ്ചാകൽപതരുഭ്യശ്ച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ കി ജയ്, പ്രഭാത് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. എല്ലാം നിക്കട്ടെ.